കൃഷ്ണ. അറ്റൻഡൻസ് ലിങ്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇല്ല, ഇട്ടിട്ടില്ല. രസിക മാതാജി എനിക്ക് നെറ്റിന്റെ പ്രോബ്ലം ഉള്ളതുകൊണ്ട് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇട്ടിട്ടുണ്ട്. നമ്മൾ നോക്കിക്കൊണ്ടിരുന്നില്ലെങ്കിൽ കാണത്തില്ല നമ്മള്. അതെ അതെ, ഇപ്പൊ എല്ലാവരും മാർക്ക് ചെയ്തോളൂ പ്രഭു. ഓ, അറ്റൻഡൻസ് ലിങ്ക് ഇപ്പൊ ഇട്ടിട്ടുണ്ട്, അത് എല്ലാവരും മാർക്ക് ചെയ്തോളൂ. ഒന്നും കൂടി വിടുവോ ഹരേഷ്ണ? ഒരു ഹരേഷ്ണ ലിങ്ക് ഒന്നും കൂടി വിടുവോ? കിട്ടിയില്ല. ഇട്ടിട്ടുണ്ട്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരയേ. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ. ഭഗവതുത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. മൂകം കരോതി വാചാലം ഭംഗം ലംഘയതി ഗിരിം. യത്കൃപാതമഹം വന്ദേ ശ്രീഗുരും ദീനതാരിണം. ശ്രീചൈതന്യമീശ്വരം പരമാനന്ദമാധവം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലെ സ്വയം രൂപകഥാമഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവംശ ശ്രീരൂപം സാഗ്രജാതം സകഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം വന്ദനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സകഗണ ലളിതാ ശ്രീവിശാഖാന്വിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപിക കാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനീശ്വരി വൃഷഭാനുസുന്ദരേ പ്രണമാമി ഹരിപ്രിയേ. വഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രസ്ഥായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ. നമാചാര്യപാദായ നിധായ കൃപപ്രദായിനെ ഗൗരകഥാധാമതായ നഗരഗ്രാമതാരിണെ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലെ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണെ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണെ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭക്തിശാസ്ത്രി ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാം സ്മൃതിജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇന്ന് നമ്മൾ 9-ാം അധ്യായത്തിലെ 3-ാമത്തെ ശ്ലോകത്തിലേക്ക് കടക്കുകയാണ്. ഹരേ കൃഷ്ണ. നമ്മൾ പറഞ്ഞ മാതാജി ആ സ്ലൈഡ് കുറച്ചും കൂടി പോകണമായിരുന്നു മാതാജി. കാണിക്കാമല്ലോ. ഹരേ കൃഷ്ണ. ശ്ലോകം മേളിൽ കിടക്കുന്നുണ്ട്, അങ്ങനെ ഇട്ടത്. ഹരേ കൃഷ്ണ. സ്ലൈഡ് വായിക്കാമല്ലോ അല്ലേ? റീഡബിൾ ആണല്ലോ, കാണാൻ പറ്റും. ഹരേ കൃഷ്ണ. അത് പിന്നെ മാക്സിമൈസ് ചെയ്യണമെങ്കിൽ പറഞ്ഞാൽ മതി. ഹരേ കൃഷ്ണ. വായിക്കാൻ പറ്റുമെങ്കിൽ എനിക്ക് നിങ്ങളുടെ ഫോട്ടോ വരുന്നതുകൊണ്ട് ഇനി അറ്റം ഒന്നും കാണാൻ പറ്റത്തില്ല, ഒന്ന് വലുതായിട്ട് ഇടുമ്പോൾ. അതുകൊണ്ട് ഞാൻ മീഡിയം തരത്തിലിടുന്നു. ഹരേ കൃഷ്ണ.
അപ്പൊ നമ്മൾ യോഗ്യത എന്ന് പറയുന്നത് ഒന്ന് അസൂയയില്ലായ്മ, രണ്ടാമത്തത് വിശ്വാസം, അല്ലെ? അപ്പൊ ഈ മൂന്നാമത്തെ ശ്ലോകത്തിലെ വിശ്വാസത്തെ കുറിച്ചാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ച എല്ലാവരും വായിച്ച് മനസ്സിലാക്കി എന്ന് വിചാരിക്കുന്നു. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ പറയുന്നു ആ വിശ്വാസം ആണ് അത്യാവശ്യം. അവിശ്വാസിക്ക് കൃഷ്ണനെ പ്രാപിക്കാനാവില്ല. അപ്പൊ നമ്മൾ ഉദാഹരണമായിട്ട് ആർക്കാണ് വിശ്വാസം ഉണ്ടായിരുന്നത്? അർജുനന് ഭഗവാനോട് അസൂയയില്ല, വിശ്വാസമുണ്ട്, അല്ലെ? അതേപോലെ തന്നെ ഗുരുവിനോടും എല്ലാവരോടും വിശ്വാസമുള്ളവർക്ക് ഭഗവാനോട് വിശ്വാസം, ഗുരുവിനോട് ശാസ്ത്രം, ഇതൊക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞതാണ്. അപ്പോ ഇതിലൊന്നും വിശ്വാസമില്ലാത്തവർക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് കഴിയില്ല എന്നുള്ള വിശ്വാസം കൃഷ്ണാവബോധത്തിന്റെ പുരോഗതിക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. നമ്മൾ 9 ഘട്ടങ്ങളില് ആദ്യത്തേതാണ് ശ്രദ്ധ, അല്ലെ? ശ്രദ്ധ എന്നുള്ളതിന്റെ മീനിങ് വിശ്വാസമാണ്, അല്ലെ? സംസ്കൃത പദമാണ് ശ്രദ്ധ, അതിന്റെ മീനിങ് വിശ്വാസം. അപ്പൊ വിശ്വാസമാണ് ആദ്യത്തെ ഘട്ടമായിട്ട് പറയുന്നത്. ബാക്കിയെല്ലാം അതിനെ അടിസ്ഥാനമാക്കിയാണ് വരിക. വിശ്വാസമുണ്ടെങ്കിൽ നമുക്ക് ഭക്തിയിൽ പുരോഗമിക്കാനായിട്ട് സാധിക്കും. ആ വിശ്വാസത്തിന്റെ വികാസം കൃഷ്ണാവബോധത്തിന്റെ പ്രക്രിയ എന്ന് പറഞ്ഞാൽ ഈ 9 ഘട്ടങ്ങളാണ്. അപ്പൊ അതിന്റെ ആദ്യത്തെ ഘട്ടമാണ് ഈ പ്രക്രിയ, പ്രോസസ്, അല്ലെ? പ്രോസസ്സിൽ ആദ്യത്തേതാണ് ഇതായിട്ട് വരിക വിശ്വാസം അല്ലെങ്കിൽ ശ്രദ്ധ. വിശ്വാസത്തിന്റെ നിർവചനം ചൈതന്യ ചരിതാമൃതത്തിൽ പറയുന്ന കേവലം കൃഷ്ണനെ സേവിക്കുന്നതിലൂടെ എല്ലാ പൂർണ്ണതയും കൈവരിക്കാനായിട്ട് സാധിക്കും എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത് ചൈതന്യ മഹാപ്രഭു. അതുകൊണ്ടാണ് ഏതിന് പ്രോത്സാഹനം നൽകിയത്? ഇതാണ് യജ്ഞം, അല്ലെ? നാമ സങ്കീർത്തന യജ്ഞത്തിലൂടെ എന്ത് ചെയ്യുന്നു? ഭഗവാനെ സേവിക്കുന്നു. അത് കേൾവിയാണ്, അല്ലെ? സങ്കീർത്തനം എന്ന് പറയുന്നത് കേൾവിയും വരുന്നു, കീർത്തനവും വരുന്നു, സ്മരണവും വരുന്നു. അപ്പൊ അതിലൂടെ ഭഗവാനെ, അത് കേവലം കൃഷ്ണനെ മാത്രം സേവിക്കുന്നതിലൂടെ എല്ലാ പൂർണ്ണതയും കൈവരിക്കാൻ പറ്റും. ഇന്നലെ നമ്മൾ ക്ലാസ്സിൽ പറഞ്ഞതാ, മറ്റു യോഗകളൊന്നും നമ്മൾ പ്രാക്ടീസ് ചെയ്യണ്ട. ആ യോഗകൾ പ്രാക്ടീസ് ചെയ്താലും ചെയ്തില്ലെങ്കിലും അതിൽ കിട്ടാവുന്നതെല്ലാം ഭക്തിയുടെ സേവനത്തിലൂടെ നമുക്ക് ലഭ്യമാകും. അപ്പൊ ഭഗവാനെ മാത്രം നമ്മൾ ശേവിച്ചാൽ മാത്രം മതി, കേവലം എന്നാണ്. യഥാതരോർ മൂലം നിഷേചനേന തൃപ്യന്തി തത്സ്കന്ധ ഭുജോപശാഖാഃ പ്രാണോപഹാര യഥേന്ദ്രിയണം തഥൈവ സർവാർഹണം അച്യുതേജ്യ. ശ്രീമദ് ഭാഗവതം 4:31-14 പറയുന്നതാണ്. അതിന്റെ വിവർത്തനം നമ്മൾ ഭഗവത്ഗീത ക്ലാസ്സിൽ കേട്ടതും ആണ്. വൃക്ഷത്തിന്റെ വേരിൽ വെള്ളമൊഴിക്കുന്നത് മൂലം വൃക്ഷത്തെ തൃപ്തിപ്പെടുത്താനായിട്ട് നമുക്ക് സാധിക്കും, അല്ലെ? ശ്രീല പ്രഭുപാദ രൂപമയായിട്ട് അല്ലെങ്കിൽ സാദൃശ്യമായിട്ട് നമുക്ക് തന്നിട്ടുള്ളതാണ്, അല്ലെ? എങ്ങനെയാണ് മറ്റു ദേവന്മാരെ നമ്മൾ ഇതാണ് ആരാധിക്കേണ്ട, പകരം ആരെ ആരാധിച്ചാൽ മതി? കൃഷ്ണനെ ആരാധിച്ചാൽ മതി. ഇവിടെ കൃഷ്ണൻ എന്ന് പറയുന്ന ഒരു വൃക്ഷമാണ്, അല്ലെ? ആ വൃക്ഷത്തിന്റെ ചുവട്ടിൽ വെള്ളം ഒഴിക്കുമ്പോൾ എന്ത് ചെയ്യുന്നു? എല്ലാ ഭാഗത്തും എത്തുന്നു. അതേപോലെ തന്നെ ദേവന്മാരെന്ന് പറയുന്ന ബ്രാഞ്ചസും ഉപബ്രാഞ്ചസും ഒക്കെ ആയിട്ട് വരുന്നതാണ് ദേവന്മാർ. അപ്പൊ ഭഗവാനെ തൃപ്തിപ്പെടുത്തിയാൽ എല്ലാവരെയും തൃപ്തിപ്പെടുത്തുന്നതിന് തുല്യം എന്ന് നമ്മൾ ഭഗവത്ഗീതയെ പഠിച്ചു. അതേപോലെയാണ് ഇവിടെ വൃക്ഷത്തെ തൃപ്തിപ്പെടുത്തിയാൽ എന്ത് സാധിക്കുന്നു? ഭഗവാൻ തൃപ്തിപ്പെടുന്നത് എങ്ങനെയാണ്? ഭഗവാനെ തൃപ്തിപ്പെടുത്തിയാൽ എല്ലാം ശരിയാകുന്നു എന്നുള്ളതാണ് ഇവിടെ വരുന്ന ഏതാണ്? വൃക്ഷത്തിന്റെ വേരുകളിൽ വെള്ളം ഒഴിക്കുമ്പോൾ അതിന്റെ കൊമ്പുകൾ, ചില്ലകൾ, ഇലകൾ എന്നിവ സംതൃപ്തി അടയുന്നത് പോലെ കൃഷ്ണാവബോധത്താലുള്ള ഭക്തിയുടെ സേവനം കൃഷ്ണനെ എന്ത് ചെയ്യുന്നു? തൃപ്തിപ്പെടുത്തുന്നു. കൃഷ്ണാവബോധത്താലുള്ള എന്ന് പറയാൻ കാരണം ഭഗവാന് വിശ്വാസമുണ്ടെങ്കിൽ നമുക്ക് കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കാൻ സാധിക്കും, അല്ലെ? ഭഗവാന് വിശ്വാസം വേണം, എങ്കിലേ നമുക്ക് അവബോധത്തില് ഭക്തിയുടെ സേവനം ചെയ്യാൻ സാധിക്കും. അതുകൊണ്ടാണ് പറയുന്ന കൃഷ്ണാവബോധം എന്ന് പറയുന്ന വൃക്ഷം ആയിട്ടാണ് ഇവിടെ കണക്കാക്കുന്നത്. അതില് വെള്ളം ഒഴിക്കുക എന്ന് വെച്ചാൽ ഭക്തിയുടെ സേവനം ചെയ്യുക എന്നതാണ്. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഭഗവാനെ തൃപ്തിപ്പെടുത്താനായിട്ട് സാധിക്കുന്നു. അങ്ങനെ ഭഗവാന്റെ കാരുണ്യം മൂലം നമുക്ക് ഭക്തിയിൽ മുന്നേറാനായിട്ട് സാധിക്കും. അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. എല്ലാ വയറിലെ ഭക്ഷണം ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളെയും തൃപ്തിപ്പെടുത്തുന്നു. അത് ഏതുപോലെ വൃക്ഷത്തില് ചുവട്ടില് വെള്ളം ഒഴിക്കുമ്പോൾ എല്ലാ ബ്രാഞ്ചസിനും അതെത്തുന്നത് പോലെയാണ് നമ്മൾ ഭക്ഷണം പോകുന്നത്. എവിടെയാണ്? വയറിലോട്ടാണ്, അല്ലെ? വയറിലെത്തുമ്പോൾ എല്ലാ ശരീരഭാഗങ്ങളും ഒരേപോലെ പുഷ്ടിപ്പെടുന്നു. അതാണ്. അപ്പൊ ഇവിടെ അടുത്ത് പറയുന്ന എങ്ങനെയാണ് വിശ്വാസം സൃഷ്ടിക്കപ്പെടുക എന്നാണ്.
അത് നമ്മൾ അടുത്ത എന്താ സാധുസംഘം അല്ലെ, സാധുസംഘം, ശ്രദ്ധ കഴിഞ്ഞ സാധുസംഘം, അതാണ് ഭക്തരുടെ കൂട്ടായ്മ. നമ്മൾ ആ പ്രക്രിയയാണ് ഓരോന്നോരോന്ന് പറഞ്ഞു വരിക. രണ്ടാമത്തത് സാധുസംഘം, ഭക്തരുടെ കൂട്ടായ്മ. വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ 3 തരം കൃഷ്ണാവബോധമുള്ള മനുഷ്യരുണ്ട്. അത് നമ്മൾ പഠിച്ച ഉപദേശാമൃതത്തിലൊക്കെ പഠിച്ചു. 3 തരം ഭക്തരാരൊക്കെയാണ്? ഹരേ കൃഷ്ണ. 3 തരം ഭക്തർ. കനിഷ്ഠാധികാരി, മധ്യമാധികാരി, അതാണ്. ഉത്തമാധികാരി. അപ്പൊ കനിഷ്ഠാധികാരി എന്ന് പറയുന്ന 3-ാം തരം, ഏറ്റവും താഴെയുള്ളതാണ് ഏതാ? കനിഷ്ഠാധികാരി. അതായത് ബിഗിനർ അല്ലെ, ഭക്തിയിലോട്ട് വന്നിട്ടേ ഉള്ളൂ. അദ്ദേഹം ക്ഷേത്രത്തിൽ പോകും, പ്രതിഷ്ഠ ആരാധിക്കും, പക്ഷെ എന്താണ്, മറ്റു ഭക്തന്മാരുമായിട്ടൊന്നും ഒരു ഇടപാടുകളും കാണത്തില്ല. വേദജ്ഞാനം, വേദം എന്ന് വെച്ചാൽ ശാസ്ത്രജ്ഞാനങ്ങൾ, വേദങ്ങൾ പഠിക്കുകയെന്നല്ല, ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം അധികം ഉണ്ടായിരിക്കത്തില്ല. നമ്മളും ഭക്തിയിൽ വരുന്നതിന് മുമ്പേ അങ്ങനെയായിരുന്നു അല്ലെ. കൃഷ്ണാവബോധത്തിൽ വരുന്നതിന് മുമ്പ് നമ്മൾ എല്ലാ ക്ഷേത്രങ്ങളിലും പോയി തൊഴും അല്ലെ. പക്ഷെ യഥാർത്ഥത്തിൽ നമ്മൾ എന്താണ് ചെയ്യുന്നതെന്ന് അപ്പൊ നമുക്ക് മനസ്സിലായിട്ടില്ല. ഇപ്പൊ നമ്മൾ ശക്തിയായി ആലോചിക്കുമ്പോഴാണ് നമ്മൾ എന്തൊക്കെയാണ് വിഡിത്തങ്ങൾ കാണിച്ചത് എന്ന് നമുക്ക് തോന്നും. എന്ന് വെച്ചാൽ യഥാർത്ഥ ഭക്തിയോടെ അല്ല നമ്മൾ അപ്പോഴല്ലേ പോയി തൊഴുതിരുന്നത്. പോകുന്നു, എല്ലാവരും പോകുന്നു, നമ്മളും പോയി എന്നുള്ളതാണ്. അപ്പൊ ഇപ്പൊ നമ്മൾ അങ്ങനെയല്ല ഭഗവാനെ ആരാധിക്കുന്നത് എന്നാണ്. അപ്പൊ ശരിയായിട്ടുള്ള ഭക്തിയോടെയാണ് നമ്മൾ ഇപ്പൊ ആരാധിക്കുന്നത്. അപ്പൊ അതാണ് പറയുന്നത്, യഥാ കനിഷ്ഠാധികാരിക്ക് വേദഗ്രന്ഥങ്ങളെ കുറിച്ചൊന്നും അറിവില്ല, വേണ്ടത്ര ജ്ഞാനമില്ല. വേദഗ്രന്ഥങ്ങളിലാണ് ഭഗവാനെ സാക്ഷാത്കരിക്കുകയാണ് ലക്ഷ്യം എന്നൊക്കെ പറയുന്നത് അല്ലെ. അപ്പൊ അതിനെക്കുറിച്ചുള്ള അറിവൊന്നും കനിഷ്ഠാധികാരിക്ക് ഇല്ല. അതേസമയം അതുപോലെ എളുപ്പത്തിൽ വീഴാം, ഔദ്യോഗികമായി ഭക്തി സേവനത്തിൽ ഏർപ്പെട്ടിരിക്കാൻ, എന്നാൽ ഏറ്റവും ഉയർന്ന പൂർണ്ണത കൈവരിക്കാൻ അദ്ദേഹത്തിന് സാധിക്കത്തില്ല. മറിഞ്ഞിരിക്കുന്ന ഉദ്ദേശങ്ങളോടെ കൃഷ്ണാവബോധത്തിലേക്ക് വരുന്ന ആളുകളാണ് ഇത്. അപ്പൊ ശരിയായിട്ടുള്ള ജ്ഞാനം ഇല്ലാതെ ഇതേന്ന് കൃഷ്ണാവബോധത്തിൽ വരുന്നവരാണ് അവര്. ഇപ്പൊ എന്താണ്, ഇപ്പൊ ഒരാൾ പറയുന്നു നിങ്ങളുടെ കൃഷ്ണന് 16,108 ഭാര്യമാര്, അതെങ്ങനെ എന്താണ്, അവരെയൊക്കെ എങ്ങനെ സംരക്ഷിച്ചു, അവരോടൊക്കെ എങ്ങനെ ഇടപെട്ടു എന്നൊക്കെ ഇങ്ങനെ ചോദിച്ച്, അപ്പൊ ഒരു ഭഗവാൻ ഇത്രയും ഭാര്യമാരോ എന്നൊക്കെ പറഞ്ഞ് വേണ്ടാത്ത തരത്തിലുള്ള സംസാരം വരുമ്പോ കനിഷ്ഠാധികാരി ചിലപ്പോ എന്താണ്, അപ്പൊ കൃഷ്ണനെ ആരാധിക്കുന്നത് ശരിയല്ല എന്നുള്ള ഒരു തോന്നൽ ചിലപ്പോ വന്നേക്കാം. അതേപോലുള്ള സംസാരങ്ങളില് എന്ത് ചെയ്യുന്ന, അതിൽ പിടിച്ചു നിൽക്കാനായിട്ട് സാധ്യമല്ലാത്ത ഒരാളാണ്. എന്ന് വെച്ചാല് ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണ ജ്ഞാനം ഇല്ലാത്തത് കൊണ്ട് വീണു പോകാം ഭക്തിയിൽ എന്നാണ്. എന്നാൽ രണ്ടാമത്തെ നിലയിലുള്ള ആള് മധ്യമ അധികാരി, ഉറച്ച വിശ്വാസം ഉണ്ടായിരിക്കുന്ന ആളായിരിക്കും. ഭക്തി ഗ്രന്ഥങ്ങളിൽ വളരെ പുരോഗമിച്ചിട്ടില്ല. അപ്പോ അധികാരിയെക്കാളും ഇച്ചിരി മുന്നേറിയിട്ടുണ്ട്. ഭഗവത്ഗീത, ഭാഗവതം തുടങ്ങിയ ഗ്രന്ഥങ്ങളെല്ലാം പാരായണം ചെയ്യുകയും അതിനെക്കുറിച്ചുള്ള പൂർണ്ണമല്ലെങ്കിലും ഏകദേശം ഒരു രൂപത്തിലുള്ള ജ്ഞാനം അയാൾക്ക് ലഭിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ അദ്ദേഹം ലാളിത്യം പിന്തുടരാനായിട്ട് ശ്രമിക്കുന്നു. ജീവിതത്തില് ആർഭാടം, മറ്റൊന്നൊക്കെ ഷോ ആയിരിക്കും അല്ലെ. ക്ഷേത്രത്തിൽ പോകുമ്പോൾ പ്രത്യേക തരത്തില് അല്ലെ ഒരു ഷോ, എല്ലാവരെയും കാണിക്കാൻ വേണ്ടിയിട്ട് ആഭരണങ്ങളൊക്കെ ഇട്ട്, സ്ത്രീകളാണെങ്കിൽ അങ്ങനെയൊക്കെ പോകുന്നു, പുരുഷന്മാരാണെങ്കിൽ കൂടിയ വാച്ചും ചെയിനും ഒക്കെ എല്ലാം പ്രദർശിപ്പിച്ച് അങ്ങനെ പോകും. അതേസമയം ഒരു ഭക്തൻ ഇതിലൊന്നും എന്താണ് ശ്രദ്ധയില്ല, അതൊന്നും അങ്ങനെ ചെയ്യാറുമില്ല അല്ലെ. അതാണ് രണ്ടാമത്തെ നിലയിലുള്ള ആള്. എന്താണ്, ഭക്തി ഗ്രന്ഥങ്ങൾ പുരോഗമിച്ചിട്ടില്ല എങ്കിലും ജീവിതത്തില് ലാളിത്യം ഉണ്ടായിരിക്കും. 1-ാം നിലയാണ് ഏറ്റവും ഉയർന്ന നില. അദ്ദേഹത്തിന് എന്താ, ഉറച്ച വിശ്വാസവും ഭക്തി ഗ്രന്ഥങ്ങളിൽ നല്ല പ്രാവീണ്യവും ഉണ്ടായിരിക്കും. താഴെ വീഴാനായിട്ടുള്ള സാധ്യതയില്ല. കാരണം എന്താണ്, ഉത്തമ അധികാരി ഒരു സമഭാവനയുള്ള ആളാണ് അല്ലെ. ഏത് പ്രശ്നങ്ങളെയും ദ്വന്ദ്ങ്ങളെയും അഭിമുഖീകരിക്കാൻ സാധിക്കുന്ന ഒരാളായിരിക്കും അതാ ഉത്തമാധികാരി അല്ലെ. നമ്മളെ പ്രഭുപാദർ പോലെയുള്ള ആ തലത്തിലേക്ക് എത്തുന്ന ആളുകളാണ് ഉത്തമാധികാരികൾ. അപ്പൊ അവർക്ക് ജ്ഞാനവുമുണ്ട്, എല്ലാ ജീവികളെയും ഒരേപോലെ കാണാൻ, ചണ്ടാളനെയും ബ്രാഹ്മണനെയും അതേപോലെ തന്നെ മറ്റു ജീവികളെയും എല്ലാം അവരെല്ലാം ആത്മാവുള്ളവരാണ്. ഭഗവാൻ പരമാത്മാവെ അവരുടെ എല്ലാം ഉള്ളിലുണ്ട്. അവരുടെ ശരീരമല്ല കാണുന്നത്, ഉള്ളിലിരിക്കുന്ന ആത്മാവിനെയും പരമാത്മാവിനെയും ആയിരിക്കും ഉന്നതാധികാരി ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അതേ കാണത്തുള്ളൂ, ശരീരം കാണത്തില്ല. ആനയാണോ പട്ടിയാണോ അങ്ങനെയുള്ള വ്യത്യാസം, ചണ്ടാളനാണോ ക്ഷത്രിയനാണോ ഒന്നുമുള്ള വ്യത്യാസം അവർക്ക് കാണത്തില്ല. ഹരേ കൃഷ്ണ. പിന്നെ അടുത്ത് പറയുന്ന അവിശ്വാസിക്ക് കൃഷ്ണനെ പ്രാപിക്കണം. അത് തന്നെ കൃഷ്ണാവബോധത്തിന്റെ പുരോഗതിക്കുള്ള ഏറ്റവും. വിശ്വാസം ഇല്ലാത്തവർക്ക് ഈ പാത വളരെ ബുദ്ധിമുട്ടാണ്. ഏത് പാത? ഭക്തിയോഗ അല്ലെ. ഭക്തിയുടെ പാത
വിശ്വാസമുണ്ടെങ്കിൽ പുരോഗമിക്കാനായിട്ട് സാധിക്കൂ എന്നുള്ളതാണ്. കൃഷ്ണനെ കുറിച്ചും ഭക്തി സേവനത്തിന്റെ ശ്രേഷ്ഠതയെക്കുറിച്ചും കേട്ടതിന് ശേഷവും ഭക്തി സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണെങ്കിലും അത് കേവല സ്തുതി ആണെന്ന് ആണ് അവർ കരുതുന്നത്. അപ്പൊ ഭഗവാനെ കുറിച്ച് കേൾക്കുന്നു, മിക്കവാറും കനിഷ്ഠാധികാരി വിശ്വാസമില്ലാത്ത അല്ലെ, വഴി തെറ്റാനായിട്ട് അല്ലെങ്കിൽ ഭക്തിയിൽ വീഴാൻ സാധ്യതയുള്ളവർ എന്ത് ചെയ്യുന്നു? ഇതെല്ലാം കേട്ടാലും ആ ഭക്തിയിൽ ഉറച്ചു നിൽക്കാനായിട്ട് അല്ലെങ്കിൽ മനസ്സിൽ ഭക്തി, ഹൃദയത്തിൽ ഭക്തി പതിഞ്ഞിട്ടുണ്ടാവില്ല. എല്ലാം ഒരു ഔട്ട്വേർഡ് ആയിട്ടുള്ള പുറമേ ഉള്ള ഒരു ജാഠ്യം ആയിട്ട് അല്ലെ, തോന്നിക്കലായിട്ട് അവർക്ക് തോന്നും. അവർക്ക് അങ്ങനെ ആയിരിക്കും തോന്നുക. അത് കേവല സ്തുതി പാഠമാണെന്നാണ് അവർ വിചാരിക്കുക. അപ്പൊ ഒരു യഥാർത്ഥ ഭക്തനെ കണ്ട് തിരിച്ചറിയാനായിട്ട് സാധിക്കത്തില്ല കനിഷ്ഠാധികാരിക്ക്. അതൊക്കെ നമ്മൾ പഠിച്ച കാര്യങ്ങളാണ് അല്ലെ. അപ്പൊ മധ്യമാധികാരി ആരാണ്, ഉത്തമാധികാരി ആരാണെന്നും ഒരു കനിഷ്ഠാധികാരിക്ക് കണ്ടാൽ മനസ്സിലാകത്തില്ല. അപ്പൊ അവരോടുള്ള സമീപനം ആ തരത്തിലായിരിക്കും. അതേസമയം ഭക്തിയിൽ ഉയർന്ന ആൾ ഒരു മധ്യമാധികാരിക്ക് ഒരു ഉത്തമാധികാരിയെ കണ്ടാൽ മനസ്സിലാകും ഇദ്ദേഹം ഉത്തമാധികാരിയാണെന്ന്. അപ്പൊ അതിനനുസരിച്ച് അദ്ദേഹത്തെ ബഹുമാനിക്കാനും എല്ലാം ഈ മധ്യമാധികാരിക്ക് സാധിക്കാം എന്നാണ്. ഹരേ കൃഷ്ണ. അത് കേവല സ്തുതി. അവരുടെ വിധി പൂർണ്ണതയുടെ വളരെ ചെറിയ പ്രതീക്ഷ, വിശ്വാസമില്ലാത്തവരുടെ വിധി ജനനത്തിന്റെയും മരണത്തിന്റെയും പാതയിലേക്ക് മടങ്ങുക. അപ്പൊ ഈ കനിഷ്ഠാധികാരികൾ ഭക്തിയിലോട്ട് ഉയർന്നില്ല എങ്കിൽ അവരെന്ത് ചെയ്യുന്നു? വീണ്ടും വീണ്ടും ജനിച്ചും മരിച്ചും ജീവിക്കേണ്ടി വരും. പല പല യോനികളിൽ, പല പല തരത്തിലുള്ള യോനികളിൽ ജീവിക്കേണ്ടി വരും എന്നാണ്. ഭഗവത്ഗീത വായിച്ചതിന് ശേഷം പ്രതീക്ഷിക്കുന്ന നിഗമനം എന്താണ്? ഭഗവത്ഗീത എല്ലാം പഠിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും അവരുടെ സ്ഥിതി? മറ്റെല്ലാ ഇടപെടലുകളും ഉപേക്ഷിച്ച് പൂർണ്ണ വിശ്വാസത്തോടെ ഭഗവാന്റെ സേവനം സ്വീകരിക്കും എന്നാണ്. അപ്പൊ ഇതാണ് ശാസ്ത്രഗ്രന്ഥങ്ങളിലുള്ള പ്രാവീണ്യം അല്ലെങ്കിൽ അതിന്റെ പഠനം. അതിൽ നിന്ന് കിട്ടുന്ന ജ്ഞാനം ഒരാളെ എന്ത് ചെയ്യുന്നു? ഭക്തിയിൽ പുരോഗമിക്കാനും ഭഗവാനെ കുറിച്ച് ശരിയായിട്ട് മനസ്സിലാക്കാനും. അതുകൊണ്ടാണ് ഭാഗവതവും ഭഗവത്ഗീതയൊക്കെ വായിക്കണം, ഭക്തൻ മനസ്സിരുത്തി വായിക്കണം എന്ന് പറയുന്നത്. എന്നാലേ അതിന്റെ ഉള്ളടക്കം, സത്ത അല്ലെ, അതിന്റെ അതിലെന്താണ് യഥാർത്ഥത്തിൽ ഉദ്ദേശിക്കുന്നതെന്ന് വെറുതെ വായിച്ചു പോകുകയല്ല. നമ്മൾ വായിക്കില്ലേ, റീഡിങ് ഇൻ ബിറ്റ്വീൻ ലൈൻസ് എന്ന് പറയല്ല. അപ്പൊ അതിലെന്താണ് നമുക്ക് അതിന്റെ പറയുന്ന ശരിയായിട്ടുള്ള സത്ത എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അതാണ്, വെറുതെ ഉള്ള വായനയല്ല വേണ്ടത്. അപ്പൊ അത് ഉയർന്ന ഭക്തന് മാത്രമേ ശരിയായിട്ട് ഭഗവത്ഗീതയും ഭാഗവതവും മറ്റു ശാസ്ത്രഗ്രന്ഥങ്ങളും മനസ്സിരുത്തി വേണം, വിശ്വാസത്തോടെ അല്ലെ വേണം എന്ന് വിചാരിച്ച് പഠിക്കുന്ന ആളുകൾക്ക്, വായിക്കുന്ന ആളുകൾക്ക് ഭക്തിയിൽ ഉയരാനായിട്ട് സാധിക്കും എന്നാണ് മൂന്നാമത്തെ ഇതില് പറയുന്നത്. അല്ലെങ്കിൽ എന്താണ്, നമ്മൾ ഭജഗോവിന്ദത്തില് ആദിശങ്കരൻ പറഞ്ഞതുപോലെ കനിഷ്ഠാധികാരിയായിട്ട് ആ അവസ്ഥയിലോ അല്ലെങ്കിൽ ഒരു ഭൗതികവാദിയായിട്ടിരിക്കുകയാണെങ്കിൽ ഇന്നലെ നമ്മൾ പഠിച്ചതാണ് പുനരഭിജനനം, പുനരഭിമരണം, പുനരഭിജനനം, ജഡരേശയനം എന്നത് 84 ലക്ഷം ജീവജാലങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരും. അപ്പൊ നമ്മൾ മനുഷ്യ ജന്മം കിട്ടിയിട്ടുണ്ട്, നമുക്ക് ആവശ്യത്തിന് ബുദ്ധി തന്നിട്ടുണ്ട് ഭഗവാൻ അല്ലെ. അതെല്ലാം നമ്മൾ വേണ്ട വിധത്തിൽ ഉപയോഗിക്കുക, ഭക്തിയിൽ ഉയരുക. ഈ ജന്മത്തിലല്ലെങ്കിൽ വരും ജന്മങ്ങളിലെങ്കിലും അടുത്ത ജന്മത്തിലും നമുക്ക് നല്ലൊരു മനുഷ്യ ശരീരം കിട്ടാം. അപ്പൊ അതിലൂടെയെങ്കിലും നമുക്ക് ഭക്തിയിലോട്ട് മുന്നേറി ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. 4 മുതൽ 10 വരെയുള്ള ശ്ലോകങ്ങൾ ഐശ്വര്യജ്ഞാനത്തെ കുറിച്ചാണ് പറയുന്നത്. ഐശ്വര്യജ്ഞാനം, ഈ ലോകവുമായിട്ടുള്ള ഭഗവാന്റെ ബന്ധം എന്താണ് എന്നതിനെ കുറിച്ചാണ്. ഐശ്വര്യജ്ഞാനം, ഐശ്വര്യങ്ങളെ കുറിച്ച് നമ്മൾ പറഞ്ഞു അല്ലെ. ഇതിൽ തന്നെയാണ് ഭഗവാൻ കൃഷ്ണന്റെ അചിന്ത്യഭേദ അഭേദ തത്വത്തെ കുറിച്ചും പഠിക്കുന്നത്. അചിന്ത്യഭേദ അഭേദ തത്വം, അതായത് ഭഗവതി പ്രകൃതിയുമായിട്ടുള്ള ബന്ധം വിശദീകരിക്കുമ്പോൾ അദ്ദേഹത്തെ കുറിച്ചുള്ള ഐശ്വര്യജ്ഞാനം യഥാർത്ഥത്തിൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നു. ഭക്തരിൽ അദ്ദേഹത്തോടുള്ള ഭക്തിയും ആരാധനയും അത് മനസ്സിലാക്കി കഴിയുമ്പോൾ വർദ്ധിക്കും. ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം ഉണ്ടായപ്പോഴാണ് നമ്മളും ഭക്തിയിൽ ഉയർന്നത് അല്ലെ. ആദ്യത്തെ മുന്നത്തേതിനേക്കാൾ നമുക്ക് ഉയരാനായിട്ട് സാധിച്ചത് ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം ഭഗവത്ഗീതയിലൂടെ ഭാഗവതത്തിലൂടെയൊക്കെ കിട്ടിയതിന് ശേഷമാണ്. അപ്പൊ അത് നമ്മളെ കൂടുതൽ കൂടുതൽ ഭക്തിയിൽ ഉയർത്തുകയും ഭഗവാനെ യഥാർത്ഥത്തിൽ ആരാധിക്കാൻ അല്ലെ, മനസ്സറിഞ്ഞ് ആരാധിക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. പിന്നെ 9 വിഭാഗമായിട്ടുള്ള കഴിഞ്ഞ ശ്ലോകങ്ങളും
ആയിട്ട് പറയുന്നത് താൻ സംസാരിക്കുന്ന ഏറ്റവും രഹസ്യാത്മകമായ അറിവിന്റെ മഹത്വം കൃഷ്ണൻ പൂർത്തിയാക്കി വരാനിരിക്കുന്ന വാക്യങ്ങളുടെ കൂട്ടത്തിൽ ഭൗതിക ലോകവുമായുള്ള തന്റെ സ്വന്തം അചിന്ത്യഭേദ ഭേദതത്വം ഒരേ സമയം ഏകവും വ്യത്യാസവും അദ്ദേഹം വിവരിക്കാൻ തുടങ്ങുന്നു. അപ്പൊ ഭഗവാൻ ഇതാ ഒരേ സമയം ഏകനുമാണ്, അതേസമയം വ്യത്യസ്തനുമാണ് അല്ലെ. ഏകത്വവും വ്യത്യസ്തതയും. ഭഗവാന്റെ അംശം എന്ന് പറയുമ്പോൾ നമ്മൾ ഏകത്വം എന്ന് പറയാം അല്ലെ. അതേസമയം എന്താണ്, ഭഗവാന്റെ ഗുണങ്ങളുണ്ട്, പക്ഷെ അളവില് കുറവാണ് അല്ലെ. അങ്ങനെ വരുമ്പോ അഭേദം അല്ലെ, ഭേദം. അഭേദം എന്ന് പറയുമ്പോൾ ഭഗവാന്റെ അംശമാണ്. ഭഗവാൻ വിഭു, നമ്മൾ അണു, അല്ലെങ്കിൽ പരമാത്മാവ്, പരമാത്മാവിന്റെ ഒരു അംശം നമ്മൾ എന്ന് പറയുമ്പോൾ അതെന്താണ്, ഏകം അല്ലെ എന്ന് പറയാം. അതേസമയം ഇതാണ് ഭേദമില്ല എന്ന് പറയാം. അഭേദം എന്ന ഭേദം ഉണ്ടെന്താനും. എങ്ങനെയാണ് ഭേദമുള്ളത്? നമ്മൾ പഠിച്ചു ഭഗവാന്റെ ഷഡ്ഐശ്വര്യങ്ങളുണ്ട്, നമുക്കൊന്നും ആ ഷഡ്ഐശ്വര്യങ്ങളില്ല അല്ലെ. അതേസമയം 64 ഗുണങ്ങളെ കുറിച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ട് ഭഗവാന്റെ അല്ലെ. 64 ഗുണങ്ങൾ എന്താണ്, അത് ഒരു ചെറിയ തോതിൽ നമ്മൾക്ക് ഉണ്ടായിരിക്കും, ചെറിയ തോതിൽ. അപ്പൊ നമ്മൾ അതിന് പ്രഭുപാദർ ഒരു ഉപമ കൊടുത്തിട്ടുണ്ട്. സമുദ്രത്തിലെ ജലത്തിന് എന്താണ്, ഉപ്പ് രസമാണ് അല്ലെ. അപ്പൊ സമുദ്രത്തിലെ മൊത്തം ജലത്തിന് ഉപ്പ് രസമാണ്. അതിൽ ഒരു ഡ്രോപ്പ് എടുത്ത് നമ്മൾ രുചിച്ച് നോക്കിയാൽ ഉപ്പ് രസമാണ്. പക്ഷെ സമുദ്രത്തിന്റെ മൊത്തത്തിലുള്ള ഉപ്പ് രസവും ഒരു ഡ്രോപ്പ് ഉപ്പ് രസവും തമ്മിൽ വ്യത്യാസമുണ്ട് അല്ലെ. അപ്പൊ അതുപോലെയാണ് ഭഗവാന്റെ ഗുണങ്ങൾ നമുക്കുണ്ട്, പക്ഷെ അതെന്താണ്, വളരെ അളവിൽ കുറവാണ്. അതാണ് ഭേദം എന്ന് പറയുന്നത്. അഭേദം എന്ന് പറയുമ്പോൾ അംശമായതുകൊണ്ട് ഭഗവാന്റെ ഗുണങ്ങൾ നമുക്കുണ്ട്, ഭഗവാന്റെ അംശം തന്നെയാണ്, ഭഗവാന്റെ ഭാഗം തന്നെയാണ് നമ്മൾ. അതാണ് അചിന്ത്യഭേദ അഭേദ തത്വം. ഒരേ സമയം ഏകവും അതേസമയം വ്യത്യാസവും എന്ന് ആ കാര്യം ഭഗവാൻ വിശദീകരിക്കുന്നുണ്ട്. ഈ വിഭാഗത്തിൽ പ്രായോഗികമായിട്ടുള്ള പ്രയോഗം എന്താണെന്നാണ് പറയുന്നത്. ഭൗതിക ലോകവുമായിട്ടുള്ള തന്റെ സ്വന്തം അചിന്ത്യഭേദ അഭേദ, അതായത് അചിന്തനീയമായ, ചിന്തിക്കാൻ നമുക്ക് പറ്റാത്ത അത്തരത്തിലുള്ള ഏകത്വവും വ്യത്യാസവുമാണ് കാണുന്നത്. അപ്പൊ നമ്മൾ അണുവാണ്, വിഭുവാണ്, അപ്പൊ രണ്ടും ഒന്നാണെന്ന് പറഞ്ഞാൽ നമ്മൾ തമ്മിൽ വ്യത്യാസമുണ്ട് അല്ലെ. നമ്മളും ഭഗവാനും തമ്മിൽ വ്യത്യാസമുണ്ട്. കൃഷ്ണൻ അത് വിശദീകരിക്കുന്നു. ഭാവാർത്ഥത്തിൽ പ്രഭുപാദർ പറയുന്നു, ഇത് നമുക്ക് ഐശ്വര്യജ്ഞാനം തരുന്നു, അദ്ദേഹത്തിന്റെ ഐശ്വര്യത്തെ കുറിച്ചുള്ള അറിവ് നൽകുന്നു. അത് ഇതിനു വേണ്ടിയിട്ടാണ്, അദ്ദേഹത്തിലുള്ള ഭക്തി ഉത്തേജിപ്പിക്കുന്നതിന് നമുക്ക് സഹായിക്കുന്നു. ഭഗവാൻ ഇത്ര ഗുണങ്ങളുണ്ട്, ഭഗവാന്റെ എല്ലാ ഗുണങ്ങളും നമ്മൾ അറിയുകയാണെങ്കിൽ ഭഗവാന്റെ അംശമായ ഞങ്ങൾക്കും അത് വേണം. അല്ലെങ്കിൽ എന്താണ്, എത്രയും കൂടുതൽ ഭഗവാന്റെ ഗുണങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം, പരിപോഷിപ്പിക്കണം അല്ലെ. അങ്ങനെ ഒരു വിചാരം നമുക്കുണ്ടാകും. അല്ലെങ്കിൽ ഭഗവാന്റെ അംശമായതുകൊണ്ട് നമ്മൾ എന്ത് പാടില്ല, ഗുണത്തിൽ നമ്മൾ കുറയാൻ പാടില്ല, അല്ലെങ്കിൽ ആ ഗുണങ്ങളിൽ നിന്ന് വിട്ടുപോകാൻ പാടില്ല. നമുക്ക് ആ ഗുണങ്ങൾ എന്ത് ചെയ്യണം, വളർത്തിയെടുക്കണം എന്ന തോന്നൽ നമുക്കുണ്ടാകും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നു, അങ്ങനെ നല്ല ഗുണങ്ങൾ വളർത്തിയെടുക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുന്നു. അപ്പൊ നമ്മൾ 64 ഗുണങ്ങളെ കുറിച്ചും ഭഗവത്ഗീതയിൽ തന്നെ നമ്മൾ പഠിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ പഠിക്കും. അപ്പൊ അതൊക്കെ നമുക്ക് എന്താണ് മനസ്സിലാക്കി, ഭഗവാനെ ശരിക്കും മനസ്സിലാക്കി ഭഗവാന്റെ ഭക്തരാകാനും ക്രമേണ ശുദ്ധ ഭക്തരാകാനും നമുക്ക് സാധിക്കാം. അപ്പൊ ക്രമേണ നമ്മൾ ഉയരുന്നത് അല്ലെ. ഏതുപോലെ ഈ പ്രക്രിയ പറഞ്ഞു അല്ലെ, 9 ഘട്ടങ്ങൾ, ശ്രദ്ധ, വിശ്വാസം, അങ്ങനെ ഓരോന്നായി പടിപടിയായിട്ടാണ് നമ്മൾ ഉയരുന്നത്. 4-ാമത്തെ ശ്ലോകം പറയുന്നു, മയാ തതം ഇദം സർവം ജഗത് അവ്യക്തമൂർത്തിന മസ്താനി സർവഭൂതാനി ന ചാഹം തേഷ അവസ്ഥിതാഃ. മയാ തതം ഇദം സർവം ജഗത് അവ്യക്തമൂർത്തിന മസ്താനി സർവഭൂതാനി ന ചാഹം തേഷവസ്ഥിതഃ. അപ്പൊ ഇതില് 4-ാമത്തെ ശ്ലോകത്തില് ഭഗവാൻ തന്റെ ശക്തിയെ പ്രപഞ്ചത്തെ മുഴുവൻ പിന്തുണയ്ക്കുകയും വ്യാപിപ്പിക്കുകയും ചെയ്യുന്നു. നമ്മൾ ഭഗവാന്റെ ശക്തി പറഞ്ഞാൽ പവർഫുൾ ആണ് അല്ലെ. എന്താ, ഓമിനി പൊട്ടന്റ് എന്ന് നമ്മൾ പറഞ്ഞു. ഓമിനി പൊട്ടന്റ്, സർവശക്തനാണ് അല്ലെ. അപ്പൊ അദ്ദേഹത്തിന്റെ ശക്തി എന്ന് പറയുന്നത് നമുക്ക് എന്താ, അചിന്തനീയമാണ് അല്ലെ. നമുക്ക് ചിന്തിക്കാൻ പറ്റാത്തത്ര ശക്തിയാണ്. അദ്ദേഹം ഓരോ അവതാരം എടുക്കും ഭക്തന്മാരെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടും പിന്നെ ഏതാണ്, ജീവികളെ അല്ലെ, മനുഷ്യരെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. അപ്പൊ ഓരോ അവതാരം എടുക്കുമ്പോഴും പല അവതാരങ്ങൾ നമ്മൾ പഠിക്കുന്നു. അതേപോലെയാണ് നദിയിലെ ഇതാണ് ഓളങ്ങൾ പോലെയാണ് അല്ലെ ഭഗവാന്റെ അവതാരങ്ങൾ. നമുക്ക് എണ്ണാൻ പറ്റത്തില്ല, എന്നാലും നമ്മൾ കുറച്ച് അവതാരങ്ങളെ കുറിച്ച് നമ്മൾ എടുത്തു പറയുന്നുണ്ട് അല്ലെ.
അപ്പൊ ഈ അവതാരങ്ങളെല്ലാം ഓരോ കാര്യങ്ങൾക്ക് പ്രത്യേക ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ അവതാരങ്ങളൊക്കെ എടുക്കുന്നത്. അതിലെല്ലാം അദ്ദേഹത്തിന്റെ എന്താണ് കുറച്ച് ശക്തി മാത്രമേ ഉപയോഗിക്കൂ. കാരണം ഏതുപോലെയാണ് ഒരു റൂമില് ഒരു ലൈറ്റ് കത്തിക്കാൻ ആവശ്യമായ എനർജിയാണ് നമ്മൾ എടുക്കുന്നത്, അല്ല ആ ലൈറ്റ് എടുക്കുന്നത്. അതേസമയം എന്താണ് അതിന്റെ ഒറിജിനൽ എനർജി എന്ന് പറയുന്നത് പവർ ഹൗസിൽ ഉണ്ടാക്കുന്ന എനർജിയാണ് അല്ലെ. അത് നമുക്ക് അളവിൽ കൂടുതലാണ് അല്ലെ. പക്ഷെ നമ്മൾ അതിന്റെ ഒരു ചെറിയ അംശം മാത്രമേ ലൈറ്റ് കത്തിക്കാനോ അല്ലെങ്കിൽ ഫാന് പ്രവർത്തിപ്പിക്കാനോ അങ്ങനെ ഓരോന്നിനും എടുക്കുകയുള്ളൂ. അതുപോലെയാണ് ഭഗവാന്റെ ശക്തികൾ, അചിന്ത്യമായ ശക്തിയാണ് ഓരോന്നും. നമ്മൾ എന്ത് ചെയ്യുന്നു, ആവശ്യത്തിന് മാത്രമുള്ള ശക്തിയെ അദ്ദേഹം പ്രകടിപ്പിക്കാറുള്ളൂ ഓരോ അവതാരങ്ങളിലും. അതേപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലും നമുക്ക് ശക്തികൾ ശരിയായ രൂപത്തിൽ നമുക്ക് അളക്കാനായിട്ട് സാധിക്കത്തില്ല, നമുക്ക് മനസ്സിലാക്കാനായിട്ടും സാധിക്കത്തില്ല എന്നാണ്. ഭഗവാൻ തന്റെ ശക്തിയാൽ പ്രപഞ്ചത്തെ മുഴുവൻ പിന്തുണയ്ക്കുന്നു, വ്യാപിപ്പിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഇവിടെ ചിലപ്പോൾ അതിന്റെ ഉദാഹരണങ്ങൾ താഴോട്ട് ഉണ്ടായിരിക്കും. അവിടെ ഭഗവാൻ തന്നെ പറയുന്നു, തന്റെ ശക്തിയാൽ ഭഗവാൻ പ്രപഞ്ചത്തെയും എല്ലാ ജീവജാലങ്ങളെയും നിലനിർത്തുന്നു. നമുക്കറിയാം ഈ പ്ലാനറ്റ്സ് എല്ലാം അല്ലെ, നമ്മുടെ ബ്രഹ്മാണ്ടത്തിൽ തന്നെ പ്ലാനറ്റ്സും സ്റ്റാർസും ഒക്കെ ഇഷ്ടം പോലെ ഉണ്ട് അല്ലെ. അപ്പൊ നമ്മളെ പ്ലാനറ്റ്സിനെ എല്ലാം നൂലിൽ കോർത്തതുപോലെ അല്ലെ, നൂലിൽ കോർത്ത മുത്തുകൾ പോലെയാണ്. എല്ലാം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറാതെ ഒരേ ഭ്രമണപഥത്തിലൂടെ ചലിക്കുകയാണ് അല്ലെ. അപ്പൊ അതൊക്കെ ഭഗവാന്റെ ശക്തി കൊണ്ടാണ് അതൊക്കെ സാധിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും അത് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ വിചാരിക്കും നമ്മളെ പാണ്ഡിത്യം കൊണ്ടാണ് നമ്മളെല്ലാം ചെയ്യുന്നത്, അല്ലെങ്കിൽ നമുക്ക് ജ്ഞാനം ഒരുപാടുണ്ട്, അല്ലെങ്കിൽ നമുക്ക് മറ്റു ആക്ടിവിറ്റീസ് ചെയ്യാനുള്ള കഴിവുണ്ട്, നമുക്ക് ഒരുപാട് ധനമുണ്ട്, അതുകൊണ്ട് നമ്മൾ വീട് വെക്കുന്നു, കാറ് വാങ്ങിക്കുന്നു എന്നൊക്കെ നമ്മൾ പറയുന്നു അല്ലെ. പക്ഷെ ഇതൊക്കെ ആരുടേതാണ്? ഭഗവാന്റേതാണ് അല്ലെ. ഈശോപനിഷത്തിൽ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. എല്ലാം ഭഗവാന്റേതാണ്, നമ്മുടേതായിട്ടൊന്നുമില്ല. നമ്മൾ തന്നെ ഭഗവാന്റെ സൃഷ്ടിയാണ് അല്ലെ. അപ്പൊ അങ്ങനെ വരുമ്പോ ഭഗവാൻ എല്ലാത്തിനെയും ഭഗവാന്റെ ശക്തി കൊണ്ട് നിയന്ത്രിക്കുന്നു. ഭഗവാന്റെ ശക്തി പ്രപഞ്ചം മുഴുവൻ എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്നു. അദ്ദേഹം എങ്ങനെ വ്യാപിക്കുന്നു എന്നുള്ളതാണ് അടുത്ത് പറഞ്ഞിരിക്കുന്ന അവ്യക്തമൂർത്തിന, പ്രകടമാകാത്ത രൂപത്തിൽ എന്നാണ് അത് പറയുന്നത്. അവ്യക്തമൂർത്തിനഹ അല്ലെ, പ്രകടമാകുന്നില്ല, നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നില്ല. നമ്മളിപ്പോ ഏതെങ്കിലും ഒരു സംഭവം നടക്കുമ്പോ നമ്മൾ തന്നെ എന്തെങ്കിലും നമ്മൾ ഇഷ്ടപ്പെട്ട ഒരു കാര്യം നടക്കുമ്പോൾ നമ്മൾ പറയും ഭഗവാന്റെ സാന്നിധ്യമുണ്ട്. പക്ഷെ നമുക്കത് ഭഗവാനെ കാണാൻ പറ്റത്തില്ല, നമുക്ക് ഫീൽ ചെയ്യാനേ പറ്റും അല്ലെ. അപ്പൊ അതുപോലെ തന്നെ നമ്മൾ ശ്രീല പ്രഭുപാദർ എന്ത് ചെയ്തു, അമേരിക്കയിൽ വെച്ച് സംഭാഷണം നടത്താനായിട്ട് ആദ്യ കാലഘട്ടത്തിൽ തുടക്ക സമയത്ത് പ്രഭാഷണം കേൾക്കാനായിട്ട് ആളുകളൊന്നും കാണത്തില്ല, ബെഞ്ചും കസേരകളും മാത്രമേ കാണൂ. അപ്പൊ അദ്ദേഹത്തിനെ സഹായിക്കുന്ന ഭക്തര് പറയും, ശിഷ്യർ പറയും, ശ്രീ പ്രഭുപാദർ ഇവിടെ കേൾക്കാനായിട്ട് ആളില്ലല്ലോ എന്ന് പറയും. അപ്പൊ പ്രഭുപാദർ പറയുന്ന എനിക്ക് കാണാം, ഇവിടെ ഭഗവാനുണ്ട്, ഭഗവാന്റെ സാന്നിധ്യം ഇവിടെ ഉണ്ട്, നിനക്ക് കാണാൻ പറ്റുന്നില്ല, പക്ഷെ എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ ശ്രോതാവായിട്ട് ആരുണ്ട്? ഭഗവാനുണ്ട്, അത് മതി അല്ലെ. പിന്നെ വേറെ ആരെങ്കിലും വേണോ? വേണ്ട അല്ലെ. അതാണ്. അപ്പൊ ഭഗവാന്റെ സാന്നിധ്യം എല്ലായിടത്തും ഉണ്ട്. അത് കാണാൻ പറ്റുന്നവർക്കേ കാണാൻ പറ്റും. നമ്മളൊന്നും അവസ്ഥയിലെത്താത്തത് കൊണ്ട് നമുക്ക് കാണാൻ പറ്റുന്നില്ല, എന്നാലും നമ്മൾ ഫീൽ ചെയ്യും അല്ലേ ഭഗവാന്റെ സാന്നിധ്യം. അതാണ് നമ്മൾ ഭാഗ്യം എന്നൊക്കെ പറയുന്നത്. ഭഗവാന്റെ സാന്നിധ്യം നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. ഏതെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോൾ നമുക്കത് പെട്ടെന്ന് സോൾവ് ചെയ്യാൻ പറ്റുമ്പോഴും നമ്മൾ പറയും ഭഗവാന്റെ കാരുണ്യം എന്നൊക്കെ നമ്മൾ പറയും. അപ്പൊ നമ്മൾ നമ്മുടെ മനസ്സിൽ ഭഗവാനുണ്ട്, നമുക്ക് ഓരോന്നും ശരിയായിട്ടുള്ള ചിന്തകൾ നമുക്ക് തരുന്നു, ബുദ്ധി അല്ലെ, ബുദ്ധിയോഗം തരുന്നു. അപ്പൊ നമുക്ക് ശരിയായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് നമുക്ക് അങ്ങനെ സാധിക്കുന്നു. അതാണ് പ്രകടമാകാത്ത രൂപത്തിൽ എന്ന് പറയുന്നത്. നമ്മൾ ഭഗവാനെ കാണുന്നില്ല, ഭഗവാന്റെ സാന്നിധ്യം നമുക്ക് അനുഭവപ്പെടാനായിട്ട് സാധിക്കും. നമ്മുടെ സ്ഥൂല ഭൗതിക ഇന്ദ്രിയങ്ങളാൽ നമുക്ക് ഭഗവാനെ കാണാൻ കഴിയില്ല എന്നത് സൂചിപ്പിക്കുന്നു. അത് ശ്രീകൃഷ്ണ നാമാനീന ഭവേ ഗ്രാഹ്യം ഇന്ദ്രിയൈഹി സേവോന്മുഖേ ജിഹ്വാദൗ സ്വയം ഏവ സ്ഫുരത്യഹ അല്ലെ. അപ്പൊ ഇവിടെ ഭക്തിരസാമൃത സിന്ധുവിൽ പഠിക്കുന്നതാണ് ഒരു ശ്ലോകം. അതിൽ പറയുന്ന ശ്രീകൃഷ്ണൻ എന്ത് ചെയ്യുന്നു, ഭഗവാന്റെ പേര്, പ്രശസ്തി, വിനോദങ്ങൾ മുതലായവ ഭൗതിക ഇന്ദ്രിയങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. ശരിയായ മാർഗനിർദ്ദേശപ്രകാരം ശുദ്ധമായ ഭക്തി നിർവഹണത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരാൾക്ക് അത് വെളിപ്പെടാം.
അല്ലെ? ഇപ്പൊ വൃന്ദാവനത്തിലൊക്കെ പോയാൽ ഇപ്പോഴും അവിടെ രാധ ഗോവിന്ദ ലീലകളുണ്ട് എന്നാണ് പറയുന്നത് അല്ലേ? പക്ഷെ നമുക്ക് കാണാൻ പറ്റത്തില്ല. ചൈതന്യ മഹാപ്രഭു അല്ലെങ്കിൽ ചൈതന്യ മഹാപ്രഭുവിന്റെ കൂടെ ഉണ്ടായിരുന്ന പഞ്ചതത്വം അല്ലെ, അവർക്ക് ഷഡ്ഗോസ്വാമിമാർക്കും എല്ലാം കാണാനായിട്ട് സാധിക്കും, നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നില്ല. അതേപോലെ തന്നെ ശ്രീല പ്രഭുപാദ ഗുരുദേവനെ കുറിച്ച് പറയുന്നത്, പിന്നെ ശ്രീല പ്രഭുപാദയുടെ ഗുരുദേവൻ ആരായിരുന്നു? ഹരേ കൃഷ്ണ ഭക്തി സിദ്ധാന്ത സരസ്വതി അല്ലെ? അപ്പൊ അദ്ദേഹത്തിന്റെ പ്രസൻസ് എപ്പോഴും ശ്രീല പ്രഭുപാദർക്ക് ഉണ്ടായിരുന്നു, കാണാനായിട്ട് സാധിച്ചിരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ അതൊക്കെ എന്താണ്? അപ്പൊ ശുദ്ധ ഭക്തർക്ക് മാത്രമേ ഭഗവാനെ കാണാനായിട്ട് സാധിക്കൂ, നമുക്കൊന്നും കാണാനായിട്ട് സാധിക്കുന്നില്ല. ഇപ്പോ നമുക്ക് പിന്നീട് അത് സാധിച്ചെന്ന് വരാം. അപ്പൊ എന്താണ്? ഭഗവാന്റെ പേര്, നാമം, പ്രശസ്തി, ലീലകൾ അല്ലെ, ഇതെല്ലാം ഇതിന് ശരിയായ നിർദ്ദേശപ്രകാരം എത്തിച്ചേർന്ന ഒരു ശുദ്ധ ഭക്തന് കാണാനായിട്ട് സാധിക്കും, അവർക്കത് വെളിപ്പെടും എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. ഭഗവാൻ ഭൗതിക ഇന്ദ്രിയങ്ങൾക്ക് അവ്യക്തനാണ് നമ്മൾ പറയുന്നുണ്ട്. ബുദ്ധി, മനസ്സ്, അവ്യക്തത അല്ലെ? ഏതാണ്? സൂക്ഷ്മ ശരീരം അല്ലെ? 3 സൂക്ഷ്മ ശരീരം പറയുന്നുണ്ട്. അപ്പൊ അവിടെ എന്താണ്? അവ്യക്തനാണ്, നമുക്ക് ഭഗവാനെ കാണാൻ പറ്റത്തില്ല. എന്നാൽ ഭക്തി നിർഭരമായ സേവനത്തിലൂടെ ഇന്ദ്രിയങ്ങൾ ശുദ്ധീകരിച്ച ഒരാൾക്ക് ഗ്രഹിക്കാൻ കഴിയും, ഭഗവാനെ കാണാൻ കഴിയും. ഭഗവാനെ കാണാനുള്ള ഒരേ ഒരു മാർഗം ശരിയായ മാർഗനിർദ്ദേശത്തിൽ ശുദ്ധമായ ഭക്തി പരിശീലിക്കുക. അപ്പൊ ഏറ്റവും ശ്രേഷ്ഠമായത് എന്താണെന്ന് നൈമിഷാരണ്യത്തില് മഹർഷിമാർ ചോദിച്ചു. അതിന്റെ ഉത്തരം എന്താണ്? ഭക്തി ഒന്ന് മാത്രമാണ് അതിന് പരിഹാരം എന്നാണ്. ശ്രേഷ്ഠത കൈവരിക്കാനായിട്ടുള്ള ഒരേ ഒരു മാർഗം. ഇവിടെ ഇത് ബ്രഹ്മ സംഹിതയില് പറയുന്നതാണ്. പ്രേമാഞ്ജന ചുരിത ഭക്തി വിലോകനേന സന്തസദൈവ ഹൃദയേഷു വിലോകയന്തി യം ശ്യാമസുന്ദരം അജിന്റെ ഗുണസ്വരൂപം ഗോവിന്ദമാദിപുരുഷം തമഹം ഭജാമി അല്ലെ? ബ്രഹ്മസംഹിത 5:38 പറയുന്ന. അപ്പൊ എന്താണ്? പ്രേമാഞ്ജനം കൊണ്ട് അല്ലെ? നമ്മൾ ബ്രഹ്മസംഹിത പഠിച്ചിട്ടുള്ളതാണ് അല്ലെ? അപ്പൊ എന്താണ്? നമ്മൾ പ്രേമത്താൽ ഉള്ള കണ്ണുകളോട് ഭഗവാനെ നോക്കിയാല് നമ്മുടെ മനസ്സില് മാലിന്യങ്ങളെല്ലാം മാറി നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഹൃദയത്തിലെ മാലിന്യങ്ങളെല്ലാം മാറി, ഭക്തി അങ്ങേയറ്റം എത്തുമ്പോ നമ്മുടെ ഹൃദയമെല്ലാം പാപങ്ങളെല്ലാം മാറി ശുദ്ധീകരിക്കപ്പെടും അല്ലെ? പല പല ജന്മങ്ങളിൽ ഒന്നുകൂടിയിട്ടുള്ള മാലിന്യങ്ങളെല്ലാം പാപങ്ങളെല്ലാം മാറുന്നു. അങ്ങനെ ശുദ്ധമായിട്ടുള്ള ഹൃദയമുള്ളപ്പോൾ എന്ത് ചെയ്യുന്നു? നമുക്ക് ഭഗവാനെ കാണാനായിട്ട് സാധിക്കും. ആ ഗോവിന്ദനെ ഞാൻ എന്ത് ചെയ്യുന്നു? നമസ്കരിക്കുന്നു എന്നാണ് ബ്രഹ്മസംഹിതയിൽ പറയുന്നത്. ശുദ്ധഭക്തർ തങ്ങളുടെ ഹൃദയത്തിൽ സ്നേഹത്തിന്റെ രക്ഷകർത്തൃത്വത്താൽ നിറഞ്ഞ ഭക്തിയുടെ കണ്ണുകളാൽ ദർശിക്കാൻ ശ്രമിക്കുമ്പോൾ ഭഗവാന് നമുക്ക് കാണാനായിട്ട് സാധിക്കും എന്നാണ് ബ്രഹ്മസംഹിത 38-ാമത്തെ ശ്ലോകത്തിലും പറയുന്നത്. എല്ലാ ജീവജാലങ്ങളും എന്നിലാണ്, ഇത് ഏറ്റവും പ്രധാനമാണ്. അതായത് എല്ലാം കൃഷ്ണനെ കുടികൊള്ളുന്നു, എന്നാൽ കൃഷ്ണൻ എല്ലാ ജീവസത്തകളും എന്നിലുണ്ട്, എന്നാൽ ഞാൻ അവയിലല്ല എന്നാണ് പ്രധാനമായിട്ട് ഇവിടെ പറയുന്നത്. എല്ലാത്തിലും എല്ലാ ജീവജാലങ്ങളും എന്നിലുണ്ട്. നമുക്കറിയാം ഓരോ കൽപ്പം കഴിയുമ്പോഴും പാർഷ്യലായിട്ട് അല്ലെ എന്ത് നടക്കുന്നു? സംഹരണം നടക്കുന്നുണ്ട് അല്ലെ? സംഹരണം നടക്കുന്നു, സൃഷ്ടിസ്ഥിതി സംഹരണം. അപ്പൊ ഓരോ കൽപ്പം ബ്രഹ്മാവിന്റെ ഒരു പകൽ കഴിയുമ്പോൾ പാർഷ്യലായിട്ട് ഭാഗികമായിട്ടുള്ള സംഹരണം നടക്കുന്നു. അപ്പോഴതെല്ലാം എവിടെയാണ് എത്തിച്ചേരുന്ന? ഭഗവാനില് അല്ലെ? അതേസമയം മഹാപ്രളയം അല്ലെ? മഹാപ്രളയം 100 വയസ്സാകുമ്പോ, ബ്രഹ്മാവിന് 100 വയസ്സാകുമ്പോ മഹാകൽപ്പം ആകുമ്പോഴേ എല്ലാം നശിക്കുന്നു അല്ലെ? ബ്രഹ്മാവ് ഉൾപ്പെടെയുള്ളതെല്ലാം ഭഗവാനിൽ തിരിച്ചെത്തിച്ചേരുന്നു. പിന്നെ ഭഗവാൻ എന്ത് ചെയ്യുന്നു? ഭഗവാന്റെ ഇഷ്ടമനുസരിച്ച് ഇച്ഛയാലാണ് സംഹാരം നടക്കുന്നതും സൃഷ്ടി നടക്കുന്നതും അല്ലെ? സൃഷ്ടിയും സംഹാരവും ഭഗവാന്റെ ഇച്ഛയാലാണ് നടക്കുന്നത്. അപ്പൊ മഹാകൽപ്പം കഴിഞ്ഞ് പിന്നെ ഭഗവാന് തോന്നുമ്പോ, ഭഗവാൻ ഇച്ഛിക്കുമ്പോ വീണ്ടും സൃഷ്ടി നടക്കുന്നു. അപ്പൊ ഇവിടെ ഇത് ഏറ്റവും പ്രധാനം. ഞാൻ അവയിലല്ല എന്നാണ്. സൃഷ്ടി കൃഷ്ണന്റെ എല്ലാ ജീവജാലങ്ങളും എന്നിലാണ്, അതായത് എല്ലാം കൃഷ്ണന് കുടികൊള്ളുന്നു. കൃഷ്ണന് 2 വ്യത്യസ്ത ഊർജങ്ങളുടെ സംയോജനമാണ് മുഴുവൻ പ്രത്യക്ഷ പ്രപഞ്ചം. ശ്രേഷ്ഠം പിന്നെ ആത്മാവ്. പിന്നെ ഇതിന്റെ അടുത്ത വാക്കെന്താ? ഹരേ കൃഷ്ണ. ആത്മീയ ഊർജം, താഴ്ന്ന ഭക്തി ഊർജം അല്ലെ? അപ്പൊ എനിക്ക് അങ്ങറ്റത്തത് കാണാൻ പറ്റുന്നില്ല, വലുതാക്കിയിടാം.
അപ്പൊ ഏതാണ് നമ്മൾ അതെല്ലാം ഏതിൽ പഠിച്ചതാണ്? ക്ഷേത്രജ്ഞ യോഗത്തിലെ പഠിച്ചതാണ് അല്ലെ? എങ്ങനെയാണ് പ്രപഞ്ച സൃഷ്ടി നടക്കുന്നതൊക്കെ നമ്മൾ പഠിച്ചു. ക്ഷേത്രം പ്രപഞ്ചവും ശരീരവും പിന്നെ ഏതാണ് മറ്റും ആയിട്ട് പിന്നെ ആത്മാവും അത് തമ്മിലുള്ള പ്രവർത്തനത്തിന്റെ ഫലമായിട്ടാണ് പ്രവർത്തനങ്ങൾ നടക്കുന്നത് എന്ന് നമ്മൾ അത് അവിടെ പഠിച്ചിട്ടുണ്ട്. അപ്പൊ ഇവിടെ എന്താണ്? വ്യത്യസ്ത ഊർജങ്ങളുടെ സംയോജനം. ഒന്നെന്താണ്? പ്രത്യക്ഷ പ്രപഞ്ചം. രണ്ടാമത്തെ ഏതാണ്? അത് ഏതാണ്? ഊർജം അല്ലെ? ഭൗതിക ഊർജം. പിന്നെ ആത്മാവ്, ശ്രേഷ്ഠമായിട്ടുള്ള ആത്മാവ്. അപ്പൊ ഈ രണ്ടെണ്ണത്തിന്റെയും ഏതാണ്? സംയോജനമാണ് ഈ ഏതാണ്? ഭൗതിക പ്രപഞ്ചത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് കാരണമാകുന്നത്. അപ്പൊ ആത്മാവും പിന്നെ ഏതാണ്? ഭൗതിക ഊർജവും ഭൗതിക പ്രകൃതിയും. ആത്മാവും ഭൗതിക പ്രകൃതിയും ഏതിലൂടെ? ശരീരത്തിലൂടെ പ്രവർത്തനം നടക്കുമ്പോഴാണ് പ്രതികരണം ഉണ്ടാകുന്നത് എന്നാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. അപ്പൊ രണ്ട് വ്യത്യസ്ത ഊർജങ്ങളാണ് ഇത്. ഒന്നെന്താണ്? നമ്മൾ 3 ഊർജങ്ങളെ കുറിച്ച് പഠിക്കുന്നുണ്ടല്ലോ. ഏതൊക്കെയാണ്? ബഹിരംഗ ശക്തി, അന്തരംഗ ശക്തി, ശക്തി അല്ലെ? തടസ്ഥ ശക്തി. അപ്പൊ തടസ്ഥ ശക്തിയാണ് ഇത് നമ്മൾ ജീവാത്മാവ് അല്ലെ? പിന്നെ ഏതാണ് വരുന്നത്? ബഹിരംഗ ശക്തി. അതാണ് ഏതായിട്ട് വരുന്നത്? പ്രത്യക്ഷ പ്രപഞ്ചം അല്ലെ? പ്രത്യക്ഷ പ്രപഞ്ചം, ബഹിരംഗ ശക്തി. നമ്മൾ ആത്മാക്കൾ, ജീവാത്മാക്കളെല്ലാം എന്തായിട്ട് വരുന്നു? തടസ്ഥ ശക്തികൾ. ബോർഡർ ലൈൻ അല്ലെ? ബോർഡർ ലൈൻ പവർ ആണത്, പൊട്ടൻസിയാണ്. അതാണ് തടസ്ഥ ശക്തി എന്ന് പറയുന്നത്. മാർജിനൽ അല്ലെ? പൊട്ടൻസി, മാർജിനൽ പൊട്ടൻസി എന്ന് പറയുന്നു. അപ്പൊ ഇതെല്ലാം എല്ലാ സൃഷ്ടികളും ഭഗവാന്റെ ഊർജത്തിലാണ് വിശ്രമിക്കുന്നത്. നമ്മൾ കൽപ്പം കഴിയുമ്പോൾ ഭഗവാനിൽ എത്തിച്ചേരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കിയത് അതാണ്. എല്ലാ സൃഷ്ടികളും ഭഗവാന്റെ ഊർജത്തിൽ വിശ്രമിക്കുന്നു വീണ്ടും സൃഷ്ടി നടത്തുന്നത് വരെ. ഞാൻ അവയിലല്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. ഇത് സൂചിപ്പിക്കുന്നത് എല്ലാ വ്യാപകമായതായാലും ഭഗവാൻ അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ അസ്തിത്വം നഷ്ടപ്പെടുന്നില്ല. അതായത് ഇവിടെ സൂര്യന്റെ ഒരു ഉദാഹരണം പറഞ്ഞിട്ടുണ്ട്. സ്വാമി സൃഷ്ടിയിൽ ഉടനീളം സൂര്യപ്രകാശം വ്യാപിക്കുന്നു. അതായത് പ്രപഞ്ചത്തിലെല്ലാം എല്ലാ പ്രപഞ്ചങ്ങളും സൂര്യപ്രകാശത്തിൽ വിശ്രമിക്കുന്നു. അതുപോലെ എല്ലാ സൃഷ്ടികളും ഭഗവാന്റെ ഊർജത്തിൽ വിശ്രമിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പൊ എല്ലായിടത്തും ഏതാണ്? സൂര്യപ്രകാശം പരക്കുന്നു. എന്നാൽ ഏതാണ്? സൂര്യൻ അതിലുണ്ടോ? നമ്മൾ ഈ പ്രത്യക്ഷ പ്രപഞ്ചത്തിൽ സൂര്യൻ നമ്മുടെ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നുണ്ടോ? ഇല്ല. അതാണ് ഇവിടെ പറയുന്നത്. അവ്യക്ത രൂപത്തിൽ എന്താണ്? ഭഗവാൻ എല്ലായിടത്തും കാണാനായിട്ട് സാധിക്കുന്നു എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഹരേ കൃഷ്ണ. അതിന് വേറെ ഉദാഹരണങ്ങൾ പറയുന്നുണ്ട്. ദൈവം എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്നതിനാൽ അവന് തന്റെ വ്യക്തിപരമായ അസ്തിത്വം നഷ്ടപ്പെട്ടു എന്നത് നിരാകരിക്കുന്നു. അപ്പൊ ഭഗവാൻ എല്ലായിടത്തും ഉണ്ടെങ്കിലും ഭഗവാൻ എന്താണ്? ഭഗവാനായിട്ട് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഏതാ? ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാത്മാ. എന്താണ്? പൂർണ്ണസ്യ പൂർണ്ണമേവ അവശിഷ്യത. അപ്പൊ പൂർണ്ണനായ ഭഗവാനിൽ നിന്ന് എത്ര തന്നെ പൂർണ്ണങ്ങൾ ഉത്ഭവിച്ചാലും ഭഗവാൻ എന്തായിട്ട് തന്നെ നിലനിൽക്കും? പൂർണ്ണനായിട്ട് തന്നെ നിലനിൽക്കും. അതാണ് ഇവിടെ സൂര്യന്റെ ഉദാഹരണവും ഭഗവാന്റെ ഉദാഹരണവും പറഞ്ഞിരിക്കുന്നത്. ഭഗവാന്റെതിന് ഉദാഹരണമായിട്ടാണ് ആരെ പറഞ്ഞിരിക്കുന്നത്? സൂര്യനെ പറഞ്ഞിരിക്കുന്നത് അല്ലെ? അപ്പൊ ഭഗവാൻ എപ്പോഴും പൂർണ്ണമായിട്ട് ഭഗവാന്റെ വ്യക്തിത്വം നഷ്ടപ്പെടാതെ തന്നെ ഭഗവാൻ നിലകൊള്ളും, പൂർണ്ണനായിട്ട് തന്നെ നിലകൊള്ളും. അപ്പൊ എല്ലായിടത്തും ഭഗവാൻ വ്യാപിച്ചിരിക്കുന്നു എന്ന് വിചാരിച്ചിട്ട് ഭഗവാന്റെ ശക്തിക്ക് ക്ഷയം ഉണ്ടാകുന്നില്ല. സൂര്യന്റെ ശക്തിക്ക് ക്ഷയമില്ലാത്തത് പോലെ തന്നെ ഭഗവാന്റെ ശക്തിക്കും ക്ഷയമുണ്ടാകുന്നില്ല അല്ലെ? എല്ലാ പ്രപഞ്ച സൃഷ്ടികളിലും ഭഗവാൻ കുടികൊണ്ടാലും ഭഗവാൻ പൂർണ്ണനായിട്ട് ശക്തിമാനായിട്ട് തന്നെ നിലകൊള്ളുന്നു. ഭഗവാന്റെ ശക്തിക്ക് ഒരു കോട്ടവും നഷ്ടപ്പെടുന്നില്ല. വ്യക്തിപരമായ അസ്തിത്വം ഭഗവാന് നഷ്ടപ്പെടുന്നില്ല. ഇവിടെ വേറൊരു ഉദാഹരണം കൊടുത്തിരിക്കുന്നു. രാജാവ് ഗവൺമെന്റിനെ നയിക്കുന്നു. അദ്ദേഹത്തിന്റെ ഊർജത്താൽ എല്ലാ വകുപ്പുകളും അദ്ദേഹത്തിന്റെ ഊർജം എല്ലാ വകുപ്പുകളിലുമുണ്ട്. അപ്പൊ 10:42 ഭാവാർത്ഥത്തിൽ പറഞ്ഞിരിക്കുന്നതാണ്. നമുക്കിപ്പോ അറിയാം പ്രൈം മിനിസ്റ്റർ അല്ലെ? ഇപ്പം ഡെമോക്രസിയിലെ പ്രൈം മിനിസ്റ്റർ ആണ് അല്ലെ? അപ്പൊ പ്രൈം മിനിസ്റ്റർ ഇപ്പൊ ഇന്ത്യയിലെ പ്രൈം മിനിസ്റ്റർ മോദി എല്ലായിടും ഭരണം നടത്തുന്നു അല്ലെ? രാജ്യത്തിന്റെ എല്ലാം തലവനാണ് അദ്ദേഹം. അപ്പൊ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഭരണം നടക്കുന്നു. എല്ലാ ഡിപ്പാർട്ട്മെന്റ്സും നന്നായിട്ട് പ്രവർത്തിക്കുന്നു. പക്ഷെ ഈ ഓരോ ഡിപ്പാർട്ട്മെന്റിലും ആരെത്തിച്ചേരുന്നില്ല? പ്രൈം മിനിസ്റ്റർ എത്തിച്ചേരുന്നില്ല അല്ലെ?
ഭഗവാൻ പ്രൈം മിനിസ്റ്റർ എന്താണ് അദ്ദേഹത്തിന്റെ നിയന്ത്രണത്തിലാണ് എല്ലാമെങ്കിലും നമ്മുടെ ചെറിയ ഓഫീസിന്റെ കാര്യം നോക്കിയാൽ മതി. നമ്മൾ പലരും ഉദ്യോഗസ്ഥരായിരുന്നിരിക്കും. നമ്മൾ ഏതാണ് സേവനം അനുഷ്ഠിച്ചിരുന്ന ആ ഓഫീസോ അല്ലെങ്കിൽ ആ സ്ഥാപനത്തിന് ഒരു മേലധികാരിയുണ്ട്. ആ മേലധികാരിയുടെ നേതൃത്വത്തിലാണ് ആ സ്ഥാപനത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളും നടക്കുന്നത്. എന്നാൽ മേലധികാരി ഓരോ മൈന്യൂട്ട് കാര്യങ്ങളിലും ഇടപെടാൻ വരത്തില്ല, അല്ലെ? അതിനൊക്കെ ഓരോരുത്തരെ ചാർജ് ഏൽപ്പിച്ചിട്ടുണ്ട്. അതേപോലെയാണ് ഭഗവാന്റെ കാര്യവും എന്നാണ് ഇവിടെ പറയുന്നത്. ഭഗവാൻ എല്ലാത്തിന്റെയും നിയന്ത്രകനാണ്. പക്ഷെ എന്താണ്, ഭഗവാൻ എന്താണ് എല്ലാത്തിലും ഇടപെടുന്നില്ല. എല്ലാത്തിനും നിയന്ത്രിക്കാനായിട്ട് ഭഗവാന്റെ ഊർജത്താൽ എല്ലാ വകുപ്പുകളും പ്രവർത്തിക്കുന്നു. അപ്പൊ നമ്മൾ ഇവിടെ തന്നെ ഏതാണ് ഈ പ്രപഞ്ചത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളെയും ഭഗവാൻ നിയന്ത്രിക്കുന്നു. പ്ലാനറ്റ്സിനെയും ഓരോ പ്ലാനറ്റിന്റെ ഉള്ളിലുള്ളതിനെയും എല്ലാത്തിനെയും ഭഗവാൻ അടുത്തിങ്ങോട്ട് വരും. പുരുഷാവതാരങ്ങളെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ പഠിച്ച കാര്യം ഓർക്കാനായിട്ട് സാധിക്കും. അപ്പൊ എന്താണ്, ഒരു രാജാവിന്റെ അല്ലെങ്കിൽ ഒരു പ്രൈം മിനിസ്റ്ററിന്റെ രീതിയിലാണ് ഭഗവാൻ എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നത്, നേരിട്ടല്ല. പിന്നെ ഏതാണ്, വകുപ്പുകളിലൂടെ, അല്ലെ? അപ്പൊ നമുക്കിവിടെ മഴ പെയ്യിക്കാൻ ഇന്ദ്രനുണ്ട്, ഓരോന്നിനും, അല്ലെ? കാറ്റ്, വായു, എല്ലാത്തിനും ഓരോ ദേവന്മാരുണ്ട്. വിദ്യയ്ക്ക് സരസ്വതി ഉണ്ട്, അല്ലെ? ഓരോന്നിനും ഓരോ വകുപ്പ് മേധാവിയുണ്ട്. എല്ലാത്തിന്റെയും ദേവനായിട്ടാണ് ആര് വരിക? ഭഗവാൻ വരിക, ശ്രീകൃഷ്ണൻ വരിക എന്നതാണ് ഇവിടെ നമ്മൾ ദേവന്മാർക്കെല്ലാം വകുപ്പ് വിഭജനം നടത്തി കൊടുത്തിട്ടുണ്ട്. ഒരു രാജ്യത്തിലെ ഭരണത്തിൽ എങ്ങനെയാണോ പ്രൈം മിനിസ്റ്ററോ അല്ലെങ്കിൽ രാജാവോ കൊടുക്കുന്നു എന്നതുപോലെ. അടുത്ത് പറയുന്നുണ്ട്, അഥവാ ബഹുനൈദേനക്യം ജ്ഞാതേന തവ അർജുന വിഷ്ടഭ്യാഹമിതം കൃഷ്ണം ഏകാംശേന സ്ഥിതോ ജഗത്. ഭഗവത്ഗീത 10:42 പറയുന്നത് വിവർത്തനം കൊടുത്തിരിക്കുന്നു. എന്നാൽ അർജുന, ഈ വിശദമായ അറിവിന് എന്താണ് വേണ്ടത്? എന്റെ ഒരു ശകലം കൊണ്ടാണ് പ്രപഞ്ചം മുഴുവൻ വ്യാപിക്കുന്നതും പിന്തുണയ്ക്കുന്നത്. എന്താണ് ഈ ശകലം എന്ന് പറയുന്ന? ഒരു ചെറിയ ശക്തി, അല്ലെ? ശക്തിയുടെ ഒരു ചെറിയ അംശം കൊണ്ട് അദ്ദേഹത്തിന് സകലത നിയന്ത്രിക്കാൻ. നേരത്തെ പറഞ്ഞില്ലേ, വൈദ്യുതിയുടെ ഒരു ബൾബ് കത്തുന്നത് പോലെ, അതിനാവശ്യമുള്ള ശക്തി ഉപയോഗിക്കുന്നത് പോലെ. അതാണ് ഇവിടെ ഒരു ശകലം എന്ന് പറഞ്ഞത്. നമ്മൾ ശകലം എന്ന് മലയാളത്തിലും പറയുന്നുണ്ട് സാധാരണ, അല്ലെ? ഇച്ചിരി എന്നുള്ളതിന് നമ്മൾ പറയുന്നത് എന്താ? ശകലം, അല്ലെ? ശകലം. അപ്പൊ ആ വാക്ക് സാധാരണ ഈ സാഹിത്യത്തിൽ ഉപയോഗിച്ച് കാണാറില്ല, പക്ഷെ ഇവിടെ ആ വാക്കാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഒരു ചെറിയ അംശം കൊണ്ട് എന്ത് ചെയ്യുന്നു? പ്രപഞ്ചം മുഴുവൻ വ്യാപിക്കുന്നു, പിന്തുണയ്ക്കുന്നു. ഹരേ കൃഷ്ണ. അപ്പൊ 4ാമത്തെ ശ്ലോകം കഴിഞ്ഞു, മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതില് ഇതിനെ കുറിച്ചുള്ള കാര്യങ്ങള് പിന്നെ അടുത്ത 5ാമത്തെ ശ്ലോകത്തില് പ്രധാനമായിട്ടും യോഗ ഐശ്വര്യത്തിനെ കുറിച്ചാണ് പറയുന്നത്. യോഗൈശ്വരം, അല്ലെ? യോഗൈശ്വരം എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. നചാമസ്താനി ഭൂതാനി പശ്യമേ യോഗമൈശ്വരം ഭൂതഭൃത് ന ച ഭൂതസ്ഥോ മമാത്മാ ഭൂതഭാവനഃ. നചാമസ്താനി ഭൂതാനി പശ്യമേ യോഗമൈശ്വരം ഭൂതഭൃത് ന ഭൂതസ്ഥോ മമാത്മാ ഭൂതഭാവനഃ. ഹരേ കൃഷ്ണ. ഭൂതഭൃന്ന, അല്ലെ? അവിടെ എന്താണ് വരുന്നത്? ഭൂതഭൃന്ന, അല്ലെ? ഭൂതഭൃന്ന ഭൂതസ്ഥോ എന്നാണ് ഇവിടെ വരിക. അപ്പൊ ഇവിടെ 5ാമത്തേതില് യോഗൈശ്വര്യത്തിനെ കുറിച്ചാണ് പറയുന്നത്. ഈ പദം ഭഗവാന്റെ അചിന്ത്യമായ നിഗൂഢ ഐശ്വര്യങ്ങളെ കുറിച്ച് വിവരിക്കുന്നു. അപ്പൊ ഓരോ ശ്ലോകവും ഓരോ പ്രധാനപ്പെട്ട കാര്യങ്ങളെ കുറിച്ചാണ് പറയുന്നത്. ഇപ്പൊ ഇവിടെ ഭഗവാന്റെ ഷഡ്ഐശ്വര്യങ്ങളിൽ, അല്ലെ? നിഗൂഢ ഐശ്വര്യങ്ങളെ കുറിച്ചാണ് ഇവിടെ വിവരിക്കുന്നത്. യോഗം എന്ന് പറയുന്നത് ഐശ്വര്യം. യോഗൈശ്വര്യം എന്ന് വെച്ചാല് എല്ലാ ജീവജാലങ്ങളിലും ഭഗവാൻ വിശ്രമിക്കുന്നു എന്ന് മുൻപാഠത്തിൽ വിശദീകരിച്ചതിന് ശേഷം ഭഗവാൻ ഇവിടെ വിപരീതമായിട്ട് പറയുന്നു. ഭഗവാനിൽ അവർ വിശ്രമിക്കുന്നില്ല എന്ന്. ഈ വൈരുദ്ധ്യാത്മക പ്രപഞ്ചത്തിന്റെ പ്രവർത്തനങ്ങളിൽ നിന്ന് ഭഗവാൻ വ്യക്തിപരമായിട്ട് അകന്നിരിക്കുന്നു എന്നും അത്തരം പ്രവർത്തനങ്ങളിൽ അവന്റെ ഊർജത്താൽ നിർവഹിക്കപ്പെടുന്നു എന്ന് കാണിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളതാണ് ഇത് എന്നാണ്. യോഗൈശ്വര്യം എന്ന് പറയുമ്പോൾ എല്ലാ സൃഷ്ടിയും കൃഷ്ണന്റേതാണ് എങ്കിലും അദ്ദേഹം നേരിട്ട് പ്രകൃതിയുടെ നിലനിൽപ്പിൽ ഇടപെടുന്നില്ല എന്നതാണ് ഇവിടെ പറയുന്നത്. എല്ലാം ഭഗവാന്റെ സൃഷ്ടിയാണ് എങ്കിലും എന്താണ്? ഭഗവാൻ നേരിട്ട് പ്രകൃതിയുടെ നിലനിൽപ്പിൽ ഇടപെടുന്നില്ല എന്നാണ്. നിലനിൽപ്പിൽ ഇടപെടുന്നില്ല എന്നാണ്. ഭഗവാന്റെ സൃഷ്ടിയാണെങ്കിലും ഭഗവാൻ അതിന്റെ നിലനിൽപ്പിന് ഇടപെടുന്നില്ല എന്നാണ് ഇവിടെ പറയുന്നത്.
മറിച്ച് അദ്ദേഹത്തിന്റെ അവ്യക്തമായ ശക്തികൾ പ്രപഞ്ചത്തെ നിലനിർത്തുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഭഗവാന്റെ ശക്തിയാൽ മനുഷ്യനും എന്താണ് സൃഷ്ടിയും എല്ലാം നടക്കുന്നു. എന്നാൽ എന്താണ് അന്തരീക്ഷം, ഇതിന് ഉദാഹരണം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഹരേ കൃഷ്ണ. ഈ പദം ഭഗവാന്റെ അചിന്തനീയമായ ശക്തിയെ കുറിച്ച് വിവരിക്കുന്നു. അതായത് സൃഷ്ടിക്കപ്പെട്ടു, എന്നാൽ അതിൽ അദ്ദേഹം വിശ്രമിക്കുന്നില്ല എന്നാണ്. അറ്റ്ലസ് പോലെയല്ല ഒരു ഗ്ലോബ് പിടിച്ചു മടുത്തു എന്നിവിടെ പറയുന്നത്. കാരണം എന്താണ്? കൃഷ്ണനെ എങ്ങനെ അകന്നു നിൽക്കുന്നു, കൃഷ്ണന്റെ അചിന്തനീയമായ ഐശ്വര്യത്തിന്റെ ഉദാഹരണങ്ങളാണ് അടുത്ത് പറയുന്നത്. ബഹിരാകാശത്ത് പൊങ്ങിക്കിടക്കുന്ന ഗ്രഹവ്യവസ്ഥകൾ, ബഹിരാശം ഭഗവാന്റെ ഊർജമാണ്. എന്നാൽ ബഹിരാശത്തിൽ നിന്ന് ഭഗവാൻ വ്യത്യസ്തനാണ്. കാരണം ഏതുപോലെയാണ്? നമ്മളൊരു വീട് വെച്ചു, നമ്മൾ ഇപ്പം എന്താണ് നമ്മൾ ഓരോരുത്തരും ഓരോ വീട് വെച്ചു. അപ്പൊ വീട് വെച്ചാൽ എന്ന് വെച്ചിട്ട് പ്രഭു ഒരു വീട് വെച്ചു എന്ന് വെച്ചാൽ പ്രഭു വീടാണോ? ഇല്ല, അല്ലെ? പ്രഭു വീട് വെച്ചു, പക്ഷെ പ്രഭു വീടല്ല. അതേപോലെ തന്നെ ഭഗവാൻ എല്ലാം സൃഷ്ടിച്ചു, പക്ഷെ എന്താണ് ആ സൃഷ്ടിയെല്ലാം അതിലെല്ലാം ഭഗവാൻ ഉൾപ്പെടുന്നില്ല എന്നാണ് അതിൽ പറയുന്നത്. ഹരേ കൃഷ്ണ. അതിന് ഉദാഹരണം ബഹിരാകാശത്ത് പൊങ്ങിക്കിടക്കുന്ന ഗ്രഹവ്യവസ്ഥകളാണ്. പ്ലാനറ്റ്സ് എല്ലാം ഇങ്ങനെ പൊങ്ങിക്കിടക്കുന്നു. എന്നാൽ എല്ലാ പ്ലാനറ്റ്സും ഭഗവാനാണോ എന്ന് ചോദിച്ചാൽ അല്ല. പ്ലാനറ്റ്സ് വേറെയാണ്, ഭഗവാന്റെ സൃഷ്ടിയാണ്. പക്ഷെ അതിൽ ഭഗവാൻ കുടികൊള്ളുന്നില്ല. കുടിയെന്ന് വെച്ചാൽ ഭഗവാൻ അതിലില്ല എന്നുള്ളതാണ് എന്നാണ് അത് പറയുന്നത്. ഭഗവാന്റെ ഊർജമാണ് അതിനെ നിലനിർത്തുന്നത്, ഭഗവാനല്ല. ഭഗവാന്റെ ശക്തിയാണത് നിലനിർത്തുന്നത് എന്നാണ്. കാരണം എന്താണ്? ഭഗവാൻ ഏതിലാണ്? സ്പേസിൽ നിന്നും വ്യത്യസ്തമാണ്. അപ്പൊ കാറ്റ് ഉത്ഭവിക്കുന്നു സ്പേസിൽ നിന്ന്, ആകാശത്തിൽ നിന്ന് കാറ്റ് ഉത്ഭവിക്കുന്നു. കാറ്റ് എല്ലായിടത്തും വ്യാപിക്കുന്നു. പക്ഷെ എന്ന് വെച്ചിട്ട് സ്പേസ് കാറ്റാണോ? ഇല്ല. അപ്പൊ സ്പേസ് കാറ്റില്ല, സ്പേസിൽ കാറ്റ് അതിൽ നിന്ന് ഉത്ഭവിക്കുന്നു. അതിൽ നിന്ന് ഉത്ഭവിക്കുന്നത് എല്ലായിടും വ്യാപിക്കുന്നു എന്ന് വെച്ചിട്ട് സ്പേസ് കാറ്റല്ല എന്നാണ് വേറൊരു ഉദാഹരണം പറയുന്നത്. അപ്പൊ അങ്ങനെ ആകുമ്പോൾ എന്താണ്? ഇവിടെ നേരത്തെ പറഞ്ഞു എല്ലാ സൃഷ്ടിയും കൃഷ്ണന്റേതാണ്, എങ്കിലും അദ്ദേഹം നേരിട്ട് അതിന്റെ നിലനിൽപ്പിൽ ഇടപെടുന്നില്ല എന്നാണ് ഇവിടെ യോഗ ഐശ്വര്യം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ ശക്തികളാണ് ഈ പ്രപഞ്ചത്തെ നിലനിർത്തുന്നത്. ഉദാഹരണം ഒന്നും കൂടെ പറയാണ്. പ്ലാനറ്റ്സ് സ്പേസിൽ ഒഴുകി നടക്കുന്നു. സ്പേസ് അദ്ദേഹത്തിന്റെ ശക്തിയാണ്, പക്ഷെ അദ്ദേഹം സ്പേസിൽ നിന്നും വ്യത്യസ്തനാണ്. നേരത്തെ പറഞ്ഞത് കുറച്ചും കൂടെ വ്യാഖ്യാനിച്ച് അതിനെ കുറച്ചുകൂടെ വിസ്തരിച്ച് പറയുകയാണെങ്കിൽ എന്താണ്? ഭഗവത് സൃഷ്ടിയാണ് പ്ലാനറ്റ്സ്, അല്ലെ? അത് സ്പേസിൽ ഒഴുകി നടക്കുന്നു എന്ന് വെച്ച് സ്പേസ് അദ്ദേഹത്തിന്റെ ശക്തിയാണ്, ഭഗവാന്റെ ശക്തിയാണ് സ്പേസ് എന്ന് പറയുന്നത്, ബഹിരാകാശം എന്ന് പറയുന്നത്. പക്ഷെ അദ്ദേഹം സ്പേസിൽ നിന്നും വ്യത്യസ്തനാണ് എന്നാണ്. അപ്പൊ നമ്മൾ വീട് വെക്കുന്നു, പക്ഷെ എന്ന് വെച്ചിട്ട് നമ്മൾ വീടല്ല എന്നതുപോലെയാണ്. ഭഗവാൻ സൃഷ്ടി നടത്തുന്നു എന്ന് വെച്ചിട്ട് ആ സൃഷ്ടി ഭഗവാനാകുന്നില്ല, അല്ലെ? അതാണ് ഇവിടെ പറയുന്നത്. കുറച്ചുകൂടെ നിങ്ങൾ ഭാവാർത്ഥം വായിച്ചു നോക്കണം. സമയക്കുറവുകൊണ്ട് ഓടിച്ചു പോകേണ്ടി വരുന്നു. പക്ഷെ എല്ലാ ചരാചരങ്ങളും ഇതാണ് അതിന്റെ നിലനിൽപ്പിനും പ്രവർത്തനങ്ങളും ഭഗവാൻ കൃഷ്ണന്റെ ഇച്ഛ അനുസരിച്ചായിരിക്കും നടക്കുക. അപ്പൊ സൃഷ്ടി നടത്തുന്നു, എല്ലാവരും പ്രവർത്തിക്കുന്നു, പക്ഷെ ഇതിലെല്ലാം പ്രവർത്തനത്തിലെല്ലാം ഭഗവാന്റെ ഇച്ഛയുണ്ടായിരിക്കും എന്നാണ് ഇവിടെ അടുത്ത് പറയുന്നത്. ഹരേ കൃഷ്ണ. ആയുജ്യേന ദുർഗതേഷു കാര്യേഷു ദുർഗതേഷു കാര്യേഷു പരമേശ്വരൻ അചിന്തനീയമാംവിധം അത്ഭുതകരമായ വിനോദങ്ങൾ ചെയ്യുന്നു. അദ്ദേഹത്തിന്റെ ശക്തി പ്രകടിപ്പിക്കുന്നു. അദ്ദേഹത്തിന്റെ മനസ്സും അദ്ദേഹവും തമ്മിൽ വ്യത്യാസമില്ല. കാരണം സമ്പൂർണ്ണ ആത്മാവാണ് ഭഗവാൻ. ശ്രീലപ്രഭുപാദർ ഭാവാർത്ഥത്തിൽ എഴുതുന്നു, നമ്മൾ എന്തെങ്കിലും ചെയ്യാൻ വിചാരിച്ചേക്കാം, നിരവധി തടസ്സങ്ങൾ ഉണ്ടാകും. ചിലപ്പോൾ നമുക്ക് ഇഷ്ടമുള്ളത് ചെയ്യാൻ കഴിയില്ല. എന്നാൽ കൃഷ്ണൻ എന്തെങ്കിലും ആഗ്രഹിക്കുമ്പോൾ അവന്റെ ഇച്ഛയോടെ എല്ലാം വളരെ കൃത്യമായി നടക്കപ്പെടുന്നു. അത് എങ്ങനെ ചെയ്യപ്പെടുന്നു എന്ന് ഊഹിക്കാനായി സാധിക്കത്തില്ല. അപ്പൊ നമ്മൾ പറയും ഇതാണ് നമ്മൾ ആഗ്രഹിക്കുന്നു, ഭഗവാന്റെ ഇച്ഛ നടത്തുന്നു, അല്ലെ? എന്താണ്? മാൻ പ്രപ്പോസസ് ഗോഡ് ഡിസ്പോസസ് എന്നല്ലേ നമ്മൾ ഒരു ഫ്രേസ് പഠിച്ചിട്ടുണ്ട്, അല്ലെ? മാൻ പ്രപ്പോസസ് ഗോഡ് ഡിസ്പോസസ് എന്നാണ്. അപ്പൊ നമ്മൾ എന്തെങ്കിലും ചെയ്യാൻ ആഗ്രഹിക്കുന്നു, പക്ഷെ ആ ആഗ്രഹം അതേപോലെ നടക്കണമെന്നില്ല. ഭഗവാൻ എന്താണോ ഇച്ഛിക്കുന്നത് അത് മാത്രമേ നടക്കൂ എന്നുള്ളതാണ് അതിന്റെ അർത്ഥം. അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഉജ്ജയിതേന ദുർഗതേഷു കാര്യേഷു. ഭഗവാന്റെ ശക്തി നമുക്ക് ആലോചിക്കാനേ പറ്റത്തില്ല.
ഇമാജിൻ ചെയ്യാനേ പറ്റത്തില്ല. ഭഗവാൻ എന്താണോ ഇച്ഛിക്കുന്നത് അത് നടക്കും. നമ്മൾ ഇച്ഛിക്കുന്ന തരത്തിൽ കാര്യങ്ങൾ നടക്കണമെന്നില്ല. ഭഗവാൻ ഇച്ഛിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോ ഇതൊക്കെ പഠിക്കാൻ എത്തിയത് ഭഗവാന്റെ കൂടെ ഒരിച്ഛയാണ് അല്ലെ? അങ്ങനെയാണ് നമ്മൾ എത്തിപ്പെട്ടത്. നമ്മൾ പലപ്പോഴും വിചാരിച്ചിട്ടുണ്ടായിരിക്കും ഭഗവത്ഗീതയൊക്കെ പഠിക്കണം, വീട്ടിലുണ്ടായിരുന്നപ്പോ ഒക്കെ എടുത്ത് വായിക്കണമെന്നൊക്കെ വിചാരിച്ചിരുന്നിരിക്കും. പക്ഷെ അപ്പോഴൊന്നും നടന്നിട്ടുണ്ടാവില്ല. പല ഭക്തന്മാരും പറയുന്നത് വർഷങ്ങളായിട്ട് ഭഗവത്ഗീത എൻ്റെ വീട്ടിലുണ്ടായിരുന്നു, പക്ഷെ ഞാൻ തൊട്ടു നോക്കിയില്ല, ഇപ്പോഴാ തൊട്ടു നോക്കിയത്, ഇപ്പോഴാ വായിച്ചത് എന്ന് പറയും. അപ്പൊ അതെന്താണ്? മുമ്പുണ്ടായിട്ടും നമുക്കത് തോന്നിയില്ല അല്ലെ? അപ്പൊ ഭഗവാന്റെ ഇച്ഛ നമ്മൾ പഠിക്കണമെന്ന് ഭഗവാൻ ഇച്ഛിച്ചത് ഇപ്പോഴാണ്. അതുകൊണ്ടാണ് നമുക്കത് പഠിക്കാനായിട്ട് സാധിക്കുന്നത്. ഹരേ കൃഷ്ണ. അടുത്ത 6ാമത്തെ ശ്ലോകം. അപ്പൊ ഏതിനെ കുറിച്ചാണ് നമ്മൾ 5ല് പഠിച്ചത്? ഏതിനെ കുറിച്ചാണ്? യോഗൈശ്വര്യം അല്ലെ? ഭഗവാന്റെ ശക്തി കൊണ്ടാണ് എല്ലാം പ്രവർത്തിക്കുന്നത്. അദ്ദേഹം സൃഷ്ടി കർമ്മങ്ങൾ നടത്തുന്നു, പക്ഷെ ഒന്നിലും അദ്ദേഹം പ്രവേശിക്കുന്നില്ല അല്ലെ? അതാണ് ഭഗവാന്റെ ഇച്ഛ അനുസരിച്ചെന്നാൽ പ്രവർത്തനങ്ങൾ നടക്കുകയും ചെയ്യും എന്നാണ്. ഇതിൽ ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് എല്ലാ സൃഷ്ടിയും കൃഷ്ണന്റേതാണ്, എങ്കിലും അദ്ദേഹം നേരിട്ട് പ്രകൃതിയുടെ നിലനിൽപ്പിൽ ഇടപെടുന്നില്ല. മറിച്ച് അദ്ദേഹത്തിന്റെ ശക്തിയാൽ എല്ലാം പ്രവർത്തിക്കുന്നു. അതാണ് യോഗൈശ്വര്യം എന്ന് പറയുന്നത്. ഭഗവാന്റെ ഐശ്വര്യം എന്ന് വെച്ചാൽ ശക്തിയും, അതുകൊണ്ടാണ് എല്ലാ പ്രവർത്തനങ്ങളും നടക്കുന്നത്. ഹരേ കൃഷ്ണ. യഥാ ആകാശസ്ഥിതോ നിത്യം വായു സർവത്ര ഗോ മഹാൻ തഥാ സർവാണി ഭൂതാനി മസ്താനീതി ഉപധാരയാം. യഥാ ആകാശസ്ഥിതോ നിത്യം വായു സർവത്ര ഗോ മഹാൻ തഥാ സർവാണി ഭൂതാനി മസ്താനീതി ഉപധാരയാം. അപ്പൊ ഭഗവത്ഗീത 6ാമത്തെ ശ്ലോകം യോഗൈശ്വര്യം വിശദീകരിക്കാനായിട്ട് ഭഗവാൻ വീണ്ടും സാദൃശ്യം നൽകുന്നു. സാമ്യതാണ് ആകാശവും കാറ്റും അല്ലെ? ആകാശം പറഞ്ഞു കഴിഞ്ഞതാണ്. ആകാശത്തിൽ നിന്ന് കാറ്റ് ഉത്ഭവിക്കുന്നു, അതെല്ലായിടത്തും വ്യാപിക്കുന്നു. എന്നിട്ട് ആ കാറ്റ് ആരെ അഫക്റ്റ് ചെയ്യുന്നില്ല? ആകാശത്തെ ഒരു തരത്തിലും അഫക്റ്റ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഈ 6ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. അത് ആകാശത്തിലാണ് കാറ്റ് സ്ഥിതി ചെയ്യുന്നത്. ആകാശത്ത് കാറ്റ് സ്ഥിതി ചെയ്യുന്നു എന്ന് വെച്ചിട്ട് ആകാശത്തെ അത് ഒരു തരത്തിലും ബാധിക്കുന്നില്ല എന്നുള്ളതാണ്. മനുഷ്യനെ അനുമാനിക്കാവുന്ന വിപുലമായ ഒരു പ്രതിഭാസമാണ് ആകാശം. ആ ആകാശത്തിലുള്ള വായു പ്രപഞ്ചത്തിലെ മഹത്തായ ആവിർഭാവമാണ്. കാറ്റ് വലുതാണ്, എല്ലാ ചലനങ്ങളെയും സ്വാധീനിക്കുന്നു. എന്നാൽ കാറ്റൊരിക്കലും ആകാശത്തിന് അതീതമല്ല, എല്ലായ്പ്പോഴും ആകാശത്തിന് കീഴിലാണ്. ഭഗവാനിൽ നിന്ന് എല്ലാ സൃഷ്ടികർമ്മങ്ങളും ഭഗവാന്റെ ശക്തിയാൽ സംഭവിക്കുന്നു. ഈ ഒരു സൃഷ്ടിയും ഭഗവാൻ അതീതനല്ല. അപ്പൊ നമ്മൾ ഭാഗവതത്തിലും പഠിക്കുന്നുണ്ട്. 1ാം സ്കന്ധത്തിൽ തന്നെ ഭഗവാൻ എല്ലാത്തിനേക്കാൾ ഉപരിയായതുകൊണ്ട് ഭഗവാൻ സർവ സ്വതന്ത്രനാണ് എന്ന് നമ്മൾ ഭാഗവതത്തിൽ പഠിക്കുന്നുണ്ട്. 1ാം സ്കന്ധത്തിൽ പഠിക്കുന്നുണ്ട്. അപ്പൊ എന്താണ്? ഭഗവാനാണ് സൃഷ്ടി നടത്തുന്നത്. ഇവിടെ ആകാശത്തിൽ നിന്നാണ് കാറ്റുണ്ടാകുന്നത് എന്ന് വെച്ചിട്ട് എന്താണ്? കാറ്റ് ആകാശത്തിന് ഉപരിയായിട്ട് പോകുന്നില്ല, ആകാശത്തിന് അതൊരു തരത്തിലും ബാധിക്കുന്നില്ല. അതുപോലെയാണ് ഭഗവാൻ എല്ലാ സൃഷ്ടികർമ്മങ്ങളും നടത്തുന്നുണ്ടെങ്കിലും എന്ത് ചെയ്യുന്നില്ല? ആരും എന്താണ്? ഭഗവാൻ അതീതനായിട്ട് മാറുന്നില്ല. ഭഗവാൻ ഉപരിയായിട്ട് മാറാനായിട്ട് ആർക്കും സാധിക്കത്തില്ല. എല്ലാ അത്ഭുതകരമായ പ്രാപഞ്ചിക പ്രകടനങ്ങളും ഇവിടെ കാറ്റിന്റെ ചലനങ്ങളുമായി താരതമ്യപ്പെടുത്തുന്നു. എല്ലാം ഭഗവാന്റെ ഹിതത്താലാണ് നിലനിൽക്കുന്നത്. ഇപ്പോഴും ആകാശം അകന്നിരിക്കുന്നു. കാറ്റിന്റെ ചലനങ്ങൾ ബാധിക്കപ്പെടാത്തത് പോലെ ഭഗവാനും അകന്നു നിൽക്കുന്നു. ഭഗവാൻ അകന്നു നിൽക്കുന്നതായിട്ട് സാധാരണക്കാർക്ക് തോന്നും, പക്ഷെ ഒരു ശുദ്ധ ഭക്തന് ഭഗവാൻ എന്താണ്? ഭഗവാന്റെ സാമീപ്യം അറിയാനായിട്ട് സാധിക്കും. ഇതേപോലെ പൊതുവെ പറയുമ്പോൾ, സാധാരണ രീതിയിൽ പറയുമ്പോൾ ഒന്നും ഭഗവാനെ ബാധിക്കുന്നില്ല എന്നുള്ളതാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. എല്ലാ സൃഷ്ടികർമ്മങ്ങളും നടത്തുകയാണെങ്കിലും ഒരു സൃഷ്ടിയും ഭഗവാൻ ഉപരിയായിട്ട് വരുന്നില്ല. അതിശയകരമായ ഭൗതിക പ്രകടനങ്ങളുടെ മേലുള്ള ആത്യന്തിക നിയന്ത്രണമായി ശ്രീല പ്രഭുപാദർ ഭഗവാന്റെ ഇച്ഛയെ കുറിച്ച് പറയുന്നു. അപ്പൊ ഇവിടെ തൈത്തരീയ ഉപനിഷത്തും പറയുന്നുണ്ട്, യദ്ദിഷയദ്ഭിഷാവാദഭാവതേ, പരമാത്മാവിനെ ഭയന്നാണ് വായു ചലിക്കുന്നത്. ബൃഹദാരണ്യ ഉപനിഷത്തും പറയുന്നുണ്ട്, ഏതസ്യ വാ അക്ഷരസ്യ പ്രശംസേന ലാഗ്യ സൂര്യ ചന്ദ്ര മസോ വിധൃതൗ ഏതസ്യ പ്രവിദാശ രസ്യ ഗത്യരസ്യ എന്ന് അല്ലെ? പരമമായ ക്രമപ്രകാരം പരമപുരുഷന്റെ മേൽനോട്ടത്തിൽ
ചന്ദ്രനും സൂര്യനും മറ്റ് ഗ്രഹങ്ങളും എല്ലാം നീങ്ങുന്നു. അപ്പൊ നമുക്കറിയാം കാരണോദകശായ വിഷ്ണുവിനെ നമ്മൾ പഠിച്ചു, ഗർഭോദകശായ വിഷ്ണുവിനെ പഠിച്ചു അല്ലെ. അപ്പൊ എല്ലാ സൃഷ്ടികളും നടക്കുന്നു ഗർഭോദകശായ വിഷ്ണു. പിന്നെ അതിൽ നിന്ന് ആരുടെ ബ്രഹ്മാവ് സൃഷ്ടിക്കപ്പെടുന്നു അല്ലെ. ബ്രഹ്മാവ് അത് കഴിഞ്ഞിട്ട് എല്ലാ സൃഷ്ടികളും നടത്തുന്നു. 14 ലോകങ്ങളും 24 നരകങ്ങളും എല്ലാം 28 നരകങ്ങളും എല്ലാ സൃഷ്ടികർമ്മങ്ങളും ഭഗവാന്റെ നിയന്ത്രണത്തിൽ അല്ലെങ്കിൽ നിർദ്ദേശത്താൽ എല്ലാം നടക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ പറയുന്ന എന്താണ്, ഭഗവാൻ ഇവിടെ ഇത് ബ്രഹ്മസംഹിതയിലും അതേപോലെ തന്നെ ഉപനിഷത്തില് കേനോപനിഷത്തിൽ പറയുന്നതാണ്, ഒരു പുൽക്കൊടിയെ ചലിപ്പിക്കാനായിട്ട് എല്ലാ ദേവന്മാരും ശ്രമിച്ചു എന്നാണ്. അപ്പൊ ഒരു യക്ഷന്റെ രൂപത്തിൽ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടപ്പോ ഇത് ആരുടെ എന്നുള്ള തരത്തിലെല്ലാം പ്രകാശത്തോടെ ഒരു രൂപം നിൽക്കുന്നു, അളക്കാൻ പറ്റാത്തത്ര ഒരു രൂപം. അപ്പോൾ ദേവേന്ദ്രൻ വിചാരിച്ചു, എന്നെക്കാൾ വലിയ ഒരു രൂപമോ എന്നെക്കാൾ ശക്തിയുള്ളവനോ ഇതാരടാ എന്നുള്ള തരത്തില്. അപ്പൊ അഗ്നിദേവൻ, അഗ്നിയാണല്ലോ എല്ലാം നശിപ്പിക്കാൻ കഴിവുള്ളത് അല്ലെ, ചാരമാക്കാൻ കഴിവുള്ളത്. അപ്പൊ അഗ്നി വിചാരിച്ചു, എന്നെക്കാൾ വലിയ ഒരു ഇതാണ് പ്രകാശം വരുത്തുന്ന രൂപമോ. അതേപോലെ തന്നെ വായു, ഞാൻ എല്ലായിടത്തും പരന്നു കിടക്കുന്നതാണ്, ഞാനില്ലാതെ ആർക്കും ജീവിക്കാൻ പറ്റത്തില്ല എന്ന് വായു അല്ലെ. അപ്പൊ കേനോപനിഷത്തിൽ പറയുന്നത് ഇവരെല്ലാം ഓരോരുത്തരായിട്ട് ഇന്ദ്രന്റെ നിർദ്ദേശത്താൽ ആദ്യം അഗ്നി പരീക്ഷിക്കാൻ പോയി. അപ്പൊ എന്ത് ചെയ്തു, ഈ യക്ഷൻ ഒരു പുൽക്കൊടി ഇട്ടു. അപ്പൊ ഇത് കത്തിച്ചോളൂ എന്ന് പറയുന്നു. അപ്പൊ അഗ്നി എത്ര നോക്കിയിട്ട് ആ പുൽക്കൊടിയെ കത്തിക്കാനായിട്ട് സാധിക്കുന്നില്ല. അത് കഴിഞ്ഞ് വായു, എനിക്ക് പറ്റും എന്നുള്ളത്, ഇപ്പൊ എനിക്ക് പറത്തിക്കളയാം എന്നുള്ള തരത്തില് വായു ശ്രമിക്കുന്നു. പക്ഷെ ആ പുൽക്കൊടി അനങ്ങിയിട്ടില്ല അല്ലെ. അങ്ങനെ ദേവേന്ദ്രനും അതിനു വേണ്ടിയിട്ട് ശ്രമിച്ചു. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റിയില്ല, ആർക്കും ആ പുൽക്കൊടിയെ അവിടുന്ന് ഇളക്കാനോ കത്തിക്കാനോ പിന്നെ ഒന്നിനും സാധിച്ചില്ല. അതാണ് കേനോപനിഷത്ത് പറയുന്നത്, എല്ലാം ഭഗവാൻ ഇച്ഛിക്കണം എങ്കില് ഒരു പുൽക്കൊടി പോലും എന്തെയോ ചലിക്കൂ എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ വിദ്യാഹങ്കാരത്തിലാണ്, നമ്മൾ എന്തോ ആണെന്ന് വിചാരിച്ച് നമ്മൾ അഹങ്കരിക്കും. പക്ഷെ നമ്മളൊന്നുമല്ല, ഒരു പുൽക്കൊടി ചലിക്കണമെങ്കിലും ഭഗവാൻ ഇച്ഛിക്കണം എന്നാണ്. അപ്പൊ ഇതൊക്കെയാണ് ഈ ഉപനിഷത്തൊക്കെ എന്താണ്, ചെറിയ വാക്കുകളിൽ വലിയ കാര്യം പറയുന്നതാണ് ഉപനിഷത്ത്. വേദാന്തം എന്ന് പറയുന്നത് തന്നെ അതാണ്. അപ്പം ഇതാണ് കുറച്ച് വാക്കുകളിൽ വലിയ തത്വങ്ങൾ പറയുക എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ തൈത്തരീയ ഉപനിഷത്ത്, ബൃഹദാരണ്യ ഉപനിഷത്ത്, കേനോപനിഷത്ത് ഇതൊക്കെ പറയുന്ന എന്താണ്, ഭഗവാന്റെ മഹാശക്തിയെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. എല്ലാ സൂര്യചന്ദ്രന്മാരും ഗ്രഹങ്ങളും എല്ലാം ഏതാണ്, ഭഗവാന്റെ ഇച്ഛ അനുസരിച്ചാണ് അവയെല്ലാം ചലിക്കുന്നത്, പരമമായ ക്രമപ്രകാരം. അപ്പൊ അതിന് ഒരു നിശ്ചിത അല്ലെ, ഗ്രഹങ്ങളെല്ലാം നമുക്കറിയാം, അത് എല്ലാം ഒരു നിശ്ചിത പാതയിലൂടെയാണ് ചലിക്കുന്നത് അല്ലെ. പരമപുരുഷന്റെ മേൽനോട്ടത്തിലാണ് ചന്ദ്രൻ, സൂര്യൻ, മറ്റ് ഗ്രഹങ്ങളെല്ലാം നീങ്ങുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ബ്രഹ്മസംഹിത 5:52 അത് തന്നെയാണ് പറയുന്നത്. എന്താണ് അവിടെ പറയുന്നത്, ആർക്ക് വായിക്കാം? ബ്രഹ്മസംഹിത 5:52. ഹരേ കൃഷ്ണ, വായിച്ചോളാം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ശ്ലോകമാണ്, അതുകൊണ്ട് വായിക്കാൻ പറഞ്ഞു. വായിച്ചോളൂ. സുരേഷ സവിതാ സകലഗ്രഹാണാം രാജാ സമസ്ത സുരമൂർത്തിര ശേഷതേജ യസ്യാജ്ഞയാ ഭ്രമതി സംപ്രത കാലചക്രോ ഗോവിന്ദമാദിപുരുഷം തമഹം ഭജാമി. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. അപ്പൊ എന്താണ് ഇവിടെ സൂര്യന്റെ ചലനത്തെ കുറിച്ചാണ് ഇവിടെ ഈ ബ്രഹ്മസംഹിത പറഞ്ഞിരിക്കുന്നത്. സൂര്യൻ പരമാത്മാവിന്റെ കണ്ണുകളിൽ ഒന്നായി അല്ലെ, 2 കണ്ണ്, ഒന്ന് ചന്ദ്രനും ഒന്ന് സൂര്യനും അല്ലെ, 2 കണ്ണുകളായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. പകലും രാത്രിയും, ചന്ദ്രൻ രാത്രിയിൽ വെളിച്ചം തരുന്നു, പകൽ സമയത്ത് സൂര്യനും. അപ്പൊ ഇതിന്റെ എന്താണ്, ഈ കണ്ണുകളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്നുവെന്നും ചൂടും വെളിച്ചവും വ്യാപിക്കാനുള്ള അപാരമായ ശക്തി ഉണ്ടെന്നും പറയപ്പെടുന്നു. അത് ഗോവിന്ദന്റെ ആജ്ഞയെ പരമമായ ഇച്ഛയും അനുസരിച്ച് അതിന്റെ നിശ്ചിത ഭ്രമണത്തിൽ നീങ്ങുന്നു. അപ്പൊ സൂര്യനാണെങ്കിലും ചന്ദ്രനാണെങ്കിലും ആരുടെ കീഴിലാണ് പ്രവർത്തിക്കുക? എല്ലാം ഭഗവാന്റെ നിയന്ത്രണത്തിൽ, ഭഗവാന്റെ ഇച്ഛ അനുസരിച്ച് അത് പ്രവർത്തിക്കുന്നു. അപ്പൊ സൂര്യചന്ദ്രന്മാർ മാത്രമല്ല, എല്ലാ ഗ്രഹങ്ങളും അങ്ങനെ തന്നെയാണ് പ്രവർത്തിക്കുന്നത്. ഹരേ കൃഷ്ണ. നമ്മള് നിർത്തണോ എടുക്കണോ? നാളെ മറ്റന്നാൾ അവധിയല്ലേ? ഹരേ കൃഷ്ണ. ഒരു ശ്ലോകം കൂടി എടുക്കാം. ഹരേ കൃഷ്ണ. അപ്പൊ 7ാമത്തെ ശ്ലോകം, സർവഭൂതാനി കൗന്ദേയ
പ്രകൃതിം യാന്തി മാമികാം കൽപക്ഷയേ പുനഃസ്ഥാനി കൽപാദോ വിസൃജാമ്യഹം സർവഭൂതാനി കൗന്ദേയ പ്രകൃതിം യാന്തി മാമികാം കൽപക്ഷയേ പുനഃസ്ഥാനി കൽപാദോ വിസൃജാമ്യഹം. ഹരേ കൃഷ്ണ. പ്രകൃതിം അവിഷ്ടഭ്യ വിസൃജാമി പുനഃ പുനഃ ഭൂതഗ്രാമം ഇവം കൃഷ്ണം അവശ്യം പ്രകൃതിർവശാത് പ്രകൃതി സ്വാം അവഷ്ടഭ്യ പ്രകൃതി സ്വാം അവഷ്ടഭ്യ വിസൃജാമി പുനഃ പുനഃ ഭൂതഗ്രാമം ഇവം കൃഷ്ണം അവശ്യം പ്രകൃതിർവശാത്. ഇത് രണ്ടും ഒന്നിച്ചാണ് പറയുന്നത്. 7-8 ശ്ലോകങ്ങൾ ഒരുമിച്ചാണ് വരുന്നത്. അപ്പൊ ഇവിടെ ഇതില് 7-8 ശ്ലോകങ്ങളില് ഇതാണ് പ്രപഞ്ചവും ജീവജാലങ്ങളെയും നിലനിർത്തുന്നതിൽ ഭഗവാന്റെ പങ്കിനെ കുറിച്ച് പറഞ്ഞതിന് ശേഷം സൃഷ്ടിസ്ഥിതി സംഹാര പങ്കിനെ കുറിച്ച് പറയുകയാണ്. അപ്പൊ ആദ്യം ഏതിനെ കുറിച്ചാണ് പറഞ്ഞത്? പ്രപഞ്ചവും ജീവജാലങ്ങളും നിലനിർത്തുന്നത്, അതിനെ കുറിച്ച് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഏതിനെ കുറിച്ച് പറയുന്നു? സൃഷ്ടിയെ സംഹാരം. അപ്പൊ നിലനിർത്തുന്നത് ഭഗവാന്റെ ഇച്ഛ അനുസരിച്ച് എല്ലാം പ്രവർത്തിക്കുന്നു എന്ന് പറഞ്ഞു അല്ലെ. അതാണ് നിലനിർത്തൽ. സൃഷ്ടി രണ്ടാമത്തെ സ്ഥിതി അല്ലെ. അപ്പൊ സ്ഥിതിയുടെ കാര്യമാണ് പറഞ്ഞു. എല്ലാം ഭഗവാന്റെ ഇച്ഛ അനുസരിച്ച് നിലനിൽക്കുന്നു, പ്രവർത്തിക്കുന്നു എന്നാണ് നമ്മൾ 6ാമത്തെ ശ്ലോകത്തിൽ പഠിച്ചത്. ഭോഗൈശ്വര്യത്തില് പ്രവർത്തിക്കുന്നു, യോഗൈശ്വര്യത്തില് പ്രവർത്തിക്കുന്നു എന്നും പഠിച്ചു. അതായത് അത് കഴിഞ്ഞിട്ട് കാറ്റെല്ലായിടത്തും വീശുന്നു, എങ്കിലും ഏതിന് മേളിലോട്ട് പോകുന്നില്ല, ആകാശത്തിന് മേളിലോട്ട് പോകുന്നില്ല. അതേപോലെ എല്ലാ പ്രവർത്തനങ്ങളും ഭഗവാന്റെ കീഴിലായിരിക്കും എന്നുള്ളതാണ് 6ാമത്തെ ശ്ലോകത്തിൽ നമ്മൾ പഠിച്ചത്. 7-8 ഏതിനെ കുറിച്ചാണ്? സൃഷ്ടി സംഹാരത്തിലെ പങ്കിനെ കുറിച്ച്. സൃഷ്ടിയെക്കുറിച്ചും സംഹാരത്തിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. നമുക്ക് കുറെയൊക്കെ നമ്മൾ ഓർക്കാൻ എളുപ്പമായിട്ടുള്ള കാര്യങ്ങളാണ്. എല്ലാം ഭഗവത് ഇച്ഛ അനുസരിച്ചാണ് ഭൗതിക പ്രപഞ്ചം സ്വമേധയാ സൃഷ്ടിക്കപ്പെടുകയും സംരക്ഷിക്കപ്പെടുകയും ചെയ്യുന്നത്. സ്വമേധയാ ഭഗവാന്റെ ഇച്ഛ അനുസരിച്ച് സ്വമേധയാ ഇത് സൃഷ്ടിക്കപ്പെടുകയും സംഹരിക്കപ്പെടുകയും ചെയ്യും. അപ്പൊ 3 കാര്യങ്ങൾ വരുന്നവിടെ ഭഗവാന്റെ ഇച്ഛ അനുസരിച്ചാണ് എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമതേതാണ്? നാച്ചുറലായിട്ട് അല്ലെ, സ്വമേധയാ നാച്ചുറലായിട്ട് എന്ത് ചെയ്യുന്നു? സൃഷ്ടി സംഹാരങ്ങൾ നടക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ഇതില് പറയുന്നത് മുമ്പത്തേതിലുള്ള പങ്കിനെ കുറിച്ച് പറഞ്ഞിട്ട് സൃഷ്ടി സംഹാരം പരമാത്മാവിന്റെ ഇച്ഛയ്ക്ക് കീഴിലാണ് ഇത് നടക്കുക. എല്ലാ ഭൗതിക പ്രകടനങ്ങളും യാന്ത്രികമായി സൃഷ്ടിക്കപ്പെടുന്നു, വീണ്ടും വീണ്ടും നശിക്കപ്പെടുകയും ചെയ്യുന്നു. നമുക്കറിയാം, കൽപ്പം കഴിയുമ്പോൾ നശിക്കുന്നു അല്ലെ. സഹസ്രാബ്ദത്തിന്റെ അവസാനം ബ്രഹ്മാവിന്റെ മരണസമയത്ത് എന്നർത്ഥം. അപ്പൊ 100 വയസ്സ് ബ്രഹ്മാവിന് തികയുമ്പോ എന്ത് ചെയ്യുന്നു? മൊത്തത്തില് മഹാകൽപ്പം, മഹാപ്രളയം ഉണ്ടാകുകയും അവ മൊത്തത്തില് നശിക്കപ്പെടുകയും ചെയ്യുന്നു. ആ സമയത്ത് എല്ലാ ഊർജവും ഭഗവാനിൽ തന്നെ സംഭരിക്കുന്നു. തിരിച്ചെന്ത് ചെയ്യുന്നു? എല്ലാ ശക്തികളും തിരിച്ച് ഭഗവാനിൽ എത്തപ്പെടുന്നു. ഭഗവാനിൽ നിന്ന് ഉത്ഭവിച്ച് ഭഗവാനെ തിരിച്ചെത്തണം. പ്രകടമാകുമ്പോൾ, അതായത് സൃഷ്ടികർമ്മം നടക്കുമ്പോൾ ഭഗവാൻ ഭൗതിക ഊർജത്തിൽ സ്വയം വികസിക്കുന്നു. ശ്രീല പ്രഭാതർ ചാന്ദ്രോഗ ഉപനിഷത്തിൽ നിന്നുള്ള പഴഞ്ചൊല്ല് ഉദ്ധരിക്കുന്നു. ബഹുസ്യാം, അതായത് ഏകനായ ഞാൻ അനേക രൂപനായി. അപ്പൊ നമുക്കറിയാം ഗർഭോദകശായി വിഷ്ണു അല്ലെ. അപ്പൊ ആദ്യം കാരണോദകശായി വിഷ്ണുവിന്റെ ഓരോ രോമകൂപത്തിൽ നിന്നും എന്തുണ്ടാകുന്നു? ബ്രഹ്മാണ്ടങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നു. ഉച്ഛ്വാസത്തിൽ നിന്ന് ബ്രഹ്മാണ്ടങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നു. ഓരോ ബ്രഹ്മാണ്ടത്തിലും ആരായിട്ട്? ഗർഭോദകശായ വിഷ്ണുവായിട്ട് വിഷ്ണു രൂപം പ്രവേശിക്കുന്നു. എന്നിട്ട് ബ്രഹ്മാവ് നാഭിയിൽ നിന്നും സൃഷ്ടിക്കപ്പെടുന്നു. അതിൽ നാഭിയിലെ താമരത്തണ്ടിൽ 14 ലോകങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ബ്രഹ്മാവ് എല്ലാ സൃഷ്ടികർമ്മങ്ങളും നടത്തുന്നു അല്ലെ. അങ്ങനെയാണ് നമ്മൾ. എന്നിട്ട് ക്ഷീരോദകശായ വിഷ്ണു എന്ത് ചെയ്യുന്നു? ഓരോ ജീവജാലത്തിന്റെ ഹൃദയത്തില് പ്രവേശിക്കുകയും ചെയ്യുന്നു. ആത്മാവിനോടൊപ്പം ആദ്യം സ്ഥിതി ചെയ്യുന്നു. പരമാത്മാ രൂപത്തില് ക്ഷീരോദകശായ വിഷ്ണു എന്ത് ചെയ്യുന്നു? നമ്മുടെ ഹൃദയത്തിൽ നിലനിൽക്കുകയും ചെയ്യുന്നു. അപ്പൊ അത് നമ്മൾ പഠിച്ചതാണ്. അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്. സഹസ്രാബ്ദത്തിന്റെ അവസാനം ബ്രഹ്മാവിന്റെ മരണസമയം. ഇപ്പം ബ്രഹ്മാവിന്റെ ജീവിതം 100 വർഷം എന്ന് പറയുന്നത് എത്ര വർഷമായിട്ട്? ദേവവർഷമാണ് 100 വയസ്സെന്ന് പറയുന്നത്.
മനുഷ്യവർഷത്തിൽ കണക്കാക്കുമ്പോൾ എത്രയായിട്ടാണ് നമ്മൾ പഠിച്ചിരിക്കുന്നത്? ഹരേ കൃഷ്ണ. ഹ്യൂമൻ ഇയേഴ്സില് മറ്റത് ദേവവർഷമായിട്ടാണ് വരുന്നത്. മനുഷ്യവർഷം എന്ന് പറയുമ്പോൾ അതെങ്ങനെ കണക്കാക്കുന്നത്? ഹരേ കൃഷ്ണ. 4,32,000 വർഷമാണ് ഏതായിട്ട് വരുന്നത്? കലിയുഗം അല്ലെ? അപ്പൊ 4 ചതുർയുഗങ്ങൾ കൂടിയിട്ട് അതിനെ 1000 കൊണ്ട് ഗുണിക്കുക. അപ്പം കലിയുഗം എന്ന് പറയുന്ന 4,32,000 വർഷം. അത് കഴിഞ്ഞിട്ട് ദ്വാപരയുഗം എത്ര വരുന്നു? 4,32,000 ഇൻറ്റു 2. അതാണ് ഏതായിട്ട് വരുന്ന ദ്വാപരയുഗം. ത്രേതായുഗം എന്ന് പറയുന്ന 4,32,000 ഇൻറ്റു 3. അത് സത്യയുഗം എന്ന് പറയുന്ന 4,32,000 ഇൻറ്റു 4. അപ്പൊ കലിയുഗത്തിൽ നിന്നാണ് നമ്മൾ കണക്കുകൾ കൂട്ടി പോകുന്നത്. കലിയുഗം ഇൻറ്റു 2 ദ്വാപരയുഗം, കലിയുഗം ഇൻറ്റു 3 ത്രേതായുഗം, കലിയുഗം ഇൻറ്റു 4 ഏതാണ് സത്യയുഗം അല്ലെങ്കിൽ ബ്രഹ്മയുഗം അല്ലെ? അങ്ങനെയാണ് പോകുന്നത്. ഇവയെല്ലാം ഈ 4 യുഗങ്ങളെയും കൂടെ കൂട്ടിയിട്ട് അതിനെ 1000 കൊണ്ട് ഗുണിക്കുമ്പോഴാണ് ഒരു പകൽ വരുന്നത്. ബ്രഹ്മാവിന്റെ ഒരു പകൽ, ഒരു കൽപ്പം എന്ന് പറയുന്ന ബ്രഹ്മാവിന്റെ ഒരു പകൽ. അപ്പൊ അതിനെ 2 കൊണ്ട് ഗുണിക്കുമ്പോൾ ഒരു പകലും രാത്രിയുമാകും. അതായത് പൂർണ്ണമായിട്ടുള്ള ഒരു ദിവസമാകും അല്ലെ? ബ്രഹ്മാവിന്റെ ഒരു ദിവസമായിട്ട് മാറുന്നു. അതിന് 360 കൊണ്ട് ഗുണിക്കുമ്പോഴാണ് ബ്രഹ്മാവിന്റെ ഒരു വർഷം വരുന്നത്. 360 കൊണ്ട് ഗുണിക്കുമ്പോഴാണ് ബ്രഹ്മാവിന്റെ ഒരു വർഷം. എന്നിട്ട് അതിനെ 100 കൊണ്ട് ഗുണിക്കുമ്പോഴാണ് ബ്രഹ്മാവിന്റെ 100 വർഷം വരുന്നത്. അങ്ങനെ വരുമ്പോൾ അതാണ് 311.04 ട്രില്യൺ ഇയേഴ്സ് ആണ്. 311.04 ട്രില്യൺ ഇയേഴ്സ് ആണ് ബ്രഹ്മാവിന്റെ. ട്രില്യൺ മനുഷ്യവർഷങ്ങളാണ്, മനുഷ്യവർഷത്തിലാണ് ഹ്യൂമൻ ഇയേഴ്സ്. അതാണ് ബ്രഹ്മാവിന്റെ ഏതാണ് ആയുസ് എന്ന് പറയുന്നത്. അപ്പൊ ഒരു പകൽ കഴിയുമ്പോൾ തന്നെ ഏതാണ് വരുന്നത്? 4 യുഗം ഇൻറ്റു 1000 അല്ലെ? അത് കഴിയുമ്പോൾ ഒരു സന്ധ്യ വരും അല്ലെ? അപ്പൊ ആ സന്ധ്യ ആകുമ്പോഴത്തേക്ക് എന്ത് ചെയ്യുന്നു? ഭാഗികമായിട്ട് ഈ ജീവജാലങ്ങളെല്ലാം ഭഗവാനിൽ എത്തിച്ചേരുന്നു. അപ്പൊ അത് കഴിഞ്ഞിട്ട് രാത്രി വരുന്നു. രാത്രി കഴിയുമ്പോൾ വീണ്ടും ഒരു പ്രഭാത സന്ധ്യ വരുന്നു. പ്രഭാത സന്ധ്യ ആകുമ്പോഴത്തേക്ക് വീണ്ടും എല്ലാം സൃഷ്ടി നടക്കുന്നു. വീണ്ടും വരുന്നു? പകൽ കഴിയുന്നു, സന്ധ്യ വരുന്നു അല്ലെ? അപ്പോൾ വീണ്ടും ഇവയെല്ലാം ഭാഗികമായിട്ട് സംഹരിക്കപ്പെടുന്നു. അങ്ങനെ ഇങ്ങനെ 100 വർഷം ആകുമ്പോഴാണ് 311.04 ട്രില്യൺ ഇയേഴ്സ് ആകുമ്പോഴാണ്, മനുഷ്യവർഷം ആകുമ്പോഴാണ് ബ്രഹ്മദേവന്റെ മരണം സംഭവിക്കുന്നത്, മഹാകൽപ്പം വരുന്നത്, മഹാപ്രളയം വരുന്നത്, എല്ലാം തിരിച്ച് ഭഗവാനിലേക്ക് എത്തുന്നത്. അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്ന ബ്രഹ്മാവിന്റെ മരണസമയത്ത്. ഈ സമയത്ത് എല്ലാ ഊർജവും ഭഗവാനിൽ തന്നെ സംഭരിക്കുന്നു. പ്രകടമാകുമ്പോൾ ഭഗവാന്റെ ഊർജത്തിൽ സ്വയം വികസിക്കുന്നു. അതൊക്കെ നമ്മളിപ്പോ പറഞ്ഞത് കഴിഞ്ഞല്ലേ? ഭഗവത്ഗീത പരിണാമത്തിന്റെ ആധുനിക സങ്കല്പത്തെ നിരാകരിക്കുന്നു. എന്ന് വെച്ചാൽ എന്താണ് ആധുനിക സങ്കല്പം എന്ന് പറയുന്നത്? എന്താണ്? ഇവല്യൂഷൻ ഓഫ് ഹ്യൂമൻ റേസ് ഒക്കെ അല്ലെ? ആരുടെയാണ് തിയറി? ഇവല്യൂഷൻ തിയറി ആരുടേതാണ്? ഇവല്യൂഷണറി തിയറി ഡാർവിൻ. അപ്പൊ ഡാർവിന്റെ തിയറി ഇപ്പൊ എന്താണ്? നമ്മൾ നമ്മുടെ ശാസ്ത്ര ഗ്രന്ഥങ്ങൾ നിരാകരിക്കുകയാണ്. അവിടെ പറയുന്നത് എന്താ? മനുഷ്യൻ ഉണ്ടായത് ഏതിൽ നിന്നാണ്? കുരങ്ങുകളിൽ നിന്ന് അല്ലെ? ഏപ്സിൽ നിന്നാണ് ഉണ്ടായതെന്നാണ്. അങ്ങനെയല്ല, എല്ലാ ജീവജാലങ്ങളും അവരുടെ കഴിഞ്ഞ ജന്മത്തിന്റെ കർമ്മഫലങ്ങൾ അനുസരിച്ച് അവർക്കൊരു ശരീരം ഈ ജന്മത്തിൽ കിട്ടുന്നു എന്നാണ് അല്ലെ? അതാണ് നമ്മൾ ഭഗവത്ഗീതയിലും ഭാഗവതത്തിലൊക്കെ പഠിക്കുന്ന തിയറി. അപ്പോ പരിണാമ സിദ്ധാന്തത്തെ എന്ത് ചെയ്യുന്നു? അത് ആധുനിക സങ്കല്പമാണ്. അതിനെ തള്ളിക്കളഞ്ഞിരിക്കുകയാണ് ശാസ്ത്രഗ്രന്ഥങ്ങൾ എന്നാണ്. സൃഷ്ടിയിൽ നിന്ന് ആരംഭിച്ച് ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് ജീവവർഗങ്ങളുടെ ക്രമാനുഗതമായ പരിണാമം ഉണ്ടെന്നാണ് ആധുനിക സങ്കല്പം. ഭഗവത്ഗീതയിൽ എന്താണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത് പോലെ എല്ലാ ജീവജാലങ്ങളും സൃഷ്ടിയുടെ സ്തുതകത്തിൽ പ്രപഞ്ചത്തിൽ ഉടനടി സൃഷ്ടിക്കപ്പെടുന്നു, ഒന്നിനു ശേഷം മറ്റൊന്നല്ല. എല്ലാ ജീവജാലങ്ങളും ഒരേ സമയമാണ് എന്ത് ചെയ്യുന്നത്? സൃഷ്ടിക്കപ്പെട്ടത്. അതായത് കുരങ്ങനാണെങ്കിലും ആനയാണെങ്കിലും നായ ആണെങ്കിലും മനുഷ്യനാണെങ്കിലും എല്ലാം എന്ത് ചെയ്ത് എങ്ങനെയാണ്? ഒരേ സമയം സൃഷ്ടിക്കപ്പെടുന്നു. അല്ലാതെ കുരങ്ങിൽ നിന്ന് ഇവല്യൂഷൻ വഴി അല്ലെ, ഗ്രാജുവൽ ആയിട്ടുള്ള ചേഞ്ച് വഴി വളർന്നതല്ല മനുഷ്യൻ എന്നാണ് ഈ നമ്മുടെ ശാസ്ത്രഗ്രന്ഥങ്ങൾ സമർത്ഥിക്കുകയാണ്. ഹരേ കൃഷ്ണ.
അവിടെ ബാക്കി പറയുന്നു, പരമേശ്വരനായ കൃഷ്ണൻ അകന്നവനാണെങ്കിൽ ഭൗതിക ലോകം എങ്ങനെ തുടരും? ഇതിന് ഉത്തരം ഇങ്ങനെയാണ്: പരമമായ ഇച്ഛ എപ്പോഴും നിലവിലുണ്ട്. എല്ലാം തീർച്ചയായും ഭഗവാന്റെ പരമമായ ഇച്ഛ അനുസരിച്ചാണ് നിലകൊള്ളുന്നത്. ഇച്ഛയ്ക്ക് കീഴിലാണ്. എന്തെന്നാൽ മഹാതത്വത്തിലേക്ക് 3 വിഷ്ണു രൂപങ്ങളായിട്ട് ഭഗവാൻ പ്രവേശിക്കുന്നു. അപ്പൊ ഏതാണ് ഭഗവാൻ? എങ്ങനെയാണ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞല്ലേ? ഏതാണ് കാരണോദകശായി വിഷ്ണു, പിന്നെ ഏതാണ് ഗർഭോദകശായി വിഷ്ണു, ക്ഷീരോദകശായി വിഷ്ണു. നമ്മുടെ പരമാത്മാ രൂപത്തിൽ നമ്മുടെ ശരീരത്തിൽ കുടികൊള്ളും, ഹൃദയത്തിൽ കുടികൊള്ളുന്ന ആരാണ്? ഏത് വിഷ്ണു? ക്ഷീരോദകശായ വിഷ്ണു. ക്ഷീരോദകശായ വിഷ്ണു. അപ്പൊ അത് മഹാതത്വത്തിൽ അല്ലെ, മഹാതത്വത്തിലേക്കാണ് ആര് പ്രവേശിക്കുന്നത്? 3 വിഷ്ണു രൂപങ്ങളായിട്ട് ഭഗവാൻ പ്രവേശിക്കുന്നത്. അതിലാണ്. എന്നാൽ ഭഗവാന്റെ നേരിട്ടുള്ള പങ്കാളിത്തം ഇല്ല. ഭഗവാൻ 3 തരത്തിൽ 3 വിഷ്ണു രൂപങ്ങളായിട്ട് പ്രവേശിക്കുന്നു. അദ്ദേഹം സ്വയം സൃഷ്ടിക്കുകയോ നശിപ്പിക്കുകയോ ചെയ്യുന്നില്ല. അതേസമയം എന്താണ്? ഓരോ വിഷ്ണു രൂപവും ഓരോ പ്രവർത്തികൾ ചെയ്യുന്നു. ഭൗതിക സ്വഭാവം അദ്ദേഹത്തിന്റെ ആഗ്രഹത്താൽ പ്രവർത്തിക്കുന്നു. നമ്മളെ പ്രപഞ്ചശക്തി അല്ലെ, പ്രപഞ്ചശക്തി ബഹിരംഗ ശക്തിയാണ് അല്ലെ. അതെന്താണ്? ഭഗവാന്റെ ആഗ്രഹത്താല് ഇച്ഛ അനുസരിച്ച് പ്രവർത്തിക്കുന്നു. 9:8 വാക്യം അതാണ് പറയുന്നത്. കൃഷ്ണന്റെ വേർപിരിയലിനെ ചൂണ്ടിക്കാണിക്കുന്നു. ഇത് കൃഷ്ണൻ നേരിട്ട് ഇടപെടുന്നില്ലെങ്കിലും ഭൗതിക പ്രകൃതിയിലൂടെ പ്രവർത്തിക്കുന്നു എന്നാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ ഈ ബഹിരംഗ ശക്തിയാണെങ്കിലും അന്തരംഗ ശക്തിയാണെങ്കിലും തടസ്ഥ ശക്തിയാണെങ്കിലും എല്ലാം ആരുടെ ശക്തി തന്നെയാണ്? ഭഗവാന്റെ ശക്തി തന്നെയാണ് അല്ലെ. അപ്പൊ അതേപോലെ തന്നെ ഏതാണ് കാരണോദകശ 3 പുരുഷ അവതാരങ്ങളാണെങ്കിലും ഭഗവാന്റെ തന്നെ ശക്തികളാണ് അല്ലെ. 3 പുരുഷ അവതാരങ്ങൾ എടുത്തെങ്കിലും അത് ഭഗവാന്റെ ശക്തിയാണ്. ഓരോ പർപ്പസിന് വേണ്ടിയിട്ടാണ് ഈ 3 പുരുഷ അവതാരങ്ങൾ എടുത്തിരിക്കുന്നത്. അപ്പൊ എല്ലാം തന്നെ ഭഗവാന്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിലാണ് വരുന്നത്. എന്നാൽ അവയുടെ പ്രവർത്തനങ്ങളിൽ ഭഗവാൻ നേരിട്ട് ഇടപെടുന്നില്ല. അത് നമ്മൾക്കറിയാം. നമ്മൾ മുൻപ് പഠിച്ചിട്ടുണ്ട്. ഒരു വൃക്ഷത്തിൽ 2 പക്ഷികൾ ഇരിക്കുന്നു. ഒരു പക്ഷി അതെല്ലാം ഫ്രൂട്ട്സ് തിന്നുന്നു, വേറൊരു പക്ഷി എന്ത് ചെയ്യുന്നു? അത് നോക്കിയിരുന്ന് കാണുന്നു, സസൂക്ഷ്മം വീക്ഷിക്കുന്നു അല്ലെ. അതെന്താണ്? ഈ കഴിക്കുന്ന പക്ഷി എന്താണ്? ആരാണ്? ഹരേ കൃഷ്ണ. കഴിക്കുന്ന പക്ഷി ആരായിട്ടാണ് കണക്കാക്കിയിരിക്കുന്നത്? അല്ല, ജീവാത്മാവ്. ജീവാത്മാവ് ഇപ്പൊ ഇങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. പരമാത്മാവ് എന്താണ്? സാക്ഷിയായിട്ട് നിൽക്കുന്നേ ഉള്ളൂ, ഇടപെടുന്നില്ല. അതാണ് ആ 2 പക്ഷികളെ കാണിച്ചിരിക്കുന്നത്. അപ്പൊ ജീവാത്മാവ് ഫ്രൂട്ട്സ് കഴിക്കുന്നതായിട്ട് കാണിക്കുന്ന എന്താണ്? ജീവാത്മാവ് പ്രവർത്തിക്കുന്നു. കാരണം എന്താണ്? നമ്മുടെ ഭൂലോകം എന്ന് പറയുന്ന കർമ്മമണ്ഡലമാണ് അല്ലെ. അപ്പൊ നമ്മൾ കർമ്മങ്ങൾ ചെയ്യേണ്ടി വരും. അപ്പൊ കർമ്മങ്ങൾ ചെയ്തേ പറ്റും. അപ്പൊ നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നു. അപ്പൊ നമ്മുടെ മനസ്സിലിരുന്ന് ഹൃദയത്തിലിരുന്ന് പരമാത്മാവ് എന്ത് ചെയ്യുന്നു? അതൊക്കെ വീക്ഷിക്കുന്നു, അതിലിടപെടുന്നില്ല എന്നുള്ളതാണ് 2 പക്ഷികളുടെ ഉദാഹരണമായിട്ട് കാണിച്ചിരിക്കുന്നത്. ജീവാത്മാവും പരമാത്മാവും. ഹരേ കൃഷ്ണ. അപ്പൊ പരമാത്മാവ് ഇടപെടുന്നില്ല. ജീവാത്മാവ് ചെയ്യുന്നതിന്റെ പ്രവർത്തനങ്ങളുടെ ഫലം അടുത്ത ജന്മത്തിൽ കിട്ടും. അല്ലെങ്കിൽ നമ്മൾ ഇന്നലെ പറഞ്ഞതുപോലെ ഏതാണ് നമ്മൾ പഠിച്ചല്ലേ, പാകമായവ, പവിത്തായ രൂപത്തിൽ കിടക്കുന്നവ, ഏകദേശം പാകമായവ അല്ലെ. അപ്പൊ അങ്ങനെയൊക്കെയുള്ള 4 തരത്തെ കുറിച്ച് നമ്മൾ പഠിച്ചു. അതൊക്കെ നമ്മുടെ എന്താണ്? പ്രവർത്തികളുടെ കർമ്മഫലങ്ങളാണ് അല്ലെ. ആ കർമ്മഫലം ആ ജന്മത്തിലോ അല്ലെങ്കിൽ അടുത്ത ജന്മങ്ങളിലോ ഒക്കെ നമുക്ക് അനുഭവിക്കേണ്ടി വരും എന്നാണ്. ഇവിടെ സൃഷ്ടിയുടെ അടിസ്ഥാനത്തെ കുറിച്ച് പറയുന്നു. വിവിധ ജീവജാലങ്ങളുടെ ചായ്വുകൾ അല്ലെങ്കിൽ ആഗ്രഹങ്ങൾ ഉൾക്കൊണ്ടാണ് സൃഷ്ടി നടക്കുന്നത്. അപ്പൊ നമ്മുടെ ചായ്വുകൾ അല്ലെങ്കിൽ ആഗ്രഹങ്ങൾ എന്ന് വെച്ചാൽ എന്താണ്? നമ്മുടെ മനസ്സിൽ പല പല ആഗ്രഹങ്ങളായിട്ടാണ് അല്ലെ. ചിലതെല്ലാം പാപ ആഗ്രഹങ്ങളായിരിക്കും, ചിലത് പുണ്യം. നമ്മളിപ്പോ കൃഷ്ണാവബോധത്തിൽ ഉയരണം അല്ലെ, ഭഗവാന്റെ ശുദ്ധ ഭക്തനാകണം എന്ന് പറയുന്നത് നല്ലതാണ് അല്ലെ, നല്ല ഒരു ആഗ്രഹമാണ്. അങ്ങനെ പല പല ആഗ്രഹങ്ങൾക്കാണ്. ആ ആഗ്രഹങ്ങൾക്ക് അനുസരിച്ചായിരിക്കും അടുത്ത ശരീരം നമുക്ക് കിട്ടുക. അപ്പൊ കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കണം, ഭക്തി സേവനം ചെയ്യണം എന്നുള്ള ഒരു ആഗ്രഹത്തോടെയാണ് നമ്മൾ ശരീരം വെടിയുന്നതെങ്കിൽ നമുക്ക് അടുത്ത ജന്മത്തിൽ അതിനനുസരിച്ചുള്ള ഒരു ജീവിതവും അതിനനുസരിച്ചുള്ള ഒരു ചുറ്റുപാടുകളും എല്ലാം കിട്ടിയെന്നിരിക്കും. അല്ല എങ്കിലും നമ്മൾ ആരാണ്? ഭരത മഹാരാജാവ് മാനിനെ ആലോചിച്ചുകൊണ്ട് അല്ലെ ചിന്തിച്ച് മരണം അടഞ്ഞപ്പോൾ അടുത്ത ജന്മത്തിൽ അദ്ദേഹം ആരായിട്ട് വന്നു? ശുദ്ധഭക്തനായിരുന്നിട്ട് അദ്ദേഹം അടുത്ത ജന്മത്തിൽ മാനായിട്ട് ജനിച്ചു അല്ലെ. പക്ഷെ അദ്ദേഹത്തിന് അതിനെക്കുറിച്ചുള്ള മുൻ ജന്മത്തെ കുറിച്ചുള്ള ബോധമുണ്ടായിരുന്നു. കാരണം എന്താ? ശുദ്ധഭക്തനായതുകൊണ്ട് മാത്രം. അതുകൊണ്ട് അദ്ദേഹത്തിന് അത്
സാധിച്ചു. അതുകൊണ്ട് അടുത്ത ജഡഭരതന്റെ ജീവിതം അദ്ദേഹം യഥാർത്ഥത്തിൽ ഭക്തിയുടെ ഭഗവാനെ പ്രാപിക്കാൻ വേണ്ടി തന്നെ ഉപയോഗിക്കുകയും അദ്ദേഹത്തിന് അത് സാധിക്കുകയും ചെയ്തു. ഹരേ കൃഷ്ണ. നമുക്ക് ഇവിടെ നിർത്താമോ? ഹരേ കൃഷ്ണ. 9, 10 എടുക്കണമെങ്കിൽ എടുക്കാം. ഹരേ കൃഷ്ണ. ഇല്ലെങ്കിൽ നമുക്ക് ഓണമൊക്കെ ആഘോഷിച്ചിട്ട് വന്ന് എടുക്കാം. പറഞ്ഞു വരുമ്പോ തീരുന്നില്ല. ഇത്രയും ഞാൻ പറയണ്ട അല്ലേ? ഹരേ കൃഷ്ണ. പറയണ്ടേ? എന്താ 9, 10 പറയട്ടെ. അതല്ല, ഇത്രയും എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്നാണ്. എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമുണ്ട് മാതാജി. നമുക്ക് അപ്പോ എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ നമുക്ക് മുന്നോട്ട് നീങ്ങുന്നത് കുറവായിരിക്കും. ഇല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് പോകാം. അപ്പൊ എക്സ്പ്ലെയിൻ ചെയ്യണമെങ്കിൽ നമ്മൾ ഇച്ചിരി ഇതായിട്ട് സ്ലോ ആയിട്ട് പോകേണ്ടി വരും. ഇല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് തീർക്കാൻ പറ്റും. ഹരേ കൃഷ്ണ. അപ്പൊ നിങ്ങളത് പറഞ്ഞാൽ മതി. അപ്പൊ നമുക്ക് അടുത്ത ദിവസം എന്നാല് കുറച്ചുകൂടി സ്പീഡിൽ പോകാൻ നോക്കാം. പറഞ്ഞു വരുമ്പോ തീരുന്നില്ല. അതാണ്. ഹരേ കൃഷ്ണ. വഞ്ചകൽപത രൂപശ്ച കൃപാ സിന്ധുഭ്യേവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നാളെ മറ്റന്നാൾ ലീവാണോ മാതാജി?